हरे कृष्णा माता जी। हरे कृष्ण माता जी। हरे कृष्ण माता जी। हरे कृष्ण प्रणाम। हरे कृष्ण। हरे कृष्णा माता जी। हरे कृष्ण माता जी। हरे कृष्णा। हरे कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. हरे कृष्णा എല്ലാവർക്കും. हरे कृष्ण। हरे कृष्णा माता जी। हरे कृष्ण माता जी। हरे कृष्णा माता जी। माता जी. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് 5ാമത്തെ അധ്യായത്തിലേക്ക് കിടക്കുകയാണെന്ന്. 5ാമത്തെ അധ്യായം കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. 5ാമത്തെ അധ്യായം കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. നമ്മള് 4 വരെയുള്ള അധ്യായങ്ങൾ ഇന്നലെ കണ്ടു. 4ാമത്തെ അധ്യായത്തില് ഇന്നലെ നമ്മൾ ഇന്നലെ 4ാമത്തെ അധ്യായത്തില് അതീന്ദ്രിയ ജ്ഞാനം അല്ലെ, 4ാമത്തെ അധ്യായം അതീന്ദ്രിയ ജ്ഞാനാണ് നമ്മൾ കണ്ടത്. എന്തൊക്കെയാ നമ്മൾ കണ്ടത് ഇന്നലെ? എന്തൊക്കെയാ പറഞ്ഞില്ല നമ്മൾ അധ്യായത്തില്? ഭഗവാൻ പറഞ്ഞു കൊടുത്ത ശിഷ്യന്മാരുടെ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഭഗവാൻ ആർക്കാ പറഞ്ഞു കൊടുത്തെന്ന് പറഞ്ഞു. ആദ്യം വിവസ്വാന് പറഞ്ഞു കൊടുത്തു. വിവസ്വാൻ കൃഷ്ണൻ കൂടി പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞു. പക്ഷെ അതിനുശേഷം അതിനെന്ത് സംഭവിച്ചു? നഷ്ടം സംഭവിച്ചു. അപ്പോഴാണ് ഭഗവാൻ ജ്ഞാനം തെരഞ്ഞെടുത്തത്. അർജുനനെ തെരഞ്ഞെടുത്ത് അർജുനന് ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തു അല്ലെ. അർജുനന്റെ മാനസികാവസ്ഥ നമുക്കറിയാം. അർജുനൻ എങ്ങനത്തെ അവസ്ഥയിലാണ് നമ്മൾ ഭഗവത്ഗീത ഭഗവാൻ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങിയത്. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓർക്കണം. നമ്മൾ 18ാമത്തെ അധ്യായത്തിൽ എത്തുമ്പോഴേക്കും അർജുനൻ എത്ര സ്ട്രോങ് ആയിട്ട് വരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അർജുനൻ ഇപ്പൊ തന്നെ നമ്മൾ കാണാം. അർജുനൻ 1ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞ അവസരം കൊടുത്തിട്ടേ ഇല്ല. അർജുനൻ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ. 2ാമത്തെ അധ്യായം തൊട്ട് അർജുനന്റെ സംസാരം കുറഞ്ഞു വരാ. ഭഗവാനാണ് കൂടുതൽ പറയുന്നത് അല്ലെ. അർജുനൻ എന്തെങ്കിലുമൊക്കെ ചോദിക്കുന്നുള്ളൂ. ഇപ്പൊ ഭഗവാനാണ്. ഇനി പോകെ പോകെ വരുന്തോറും അർജുനൻ കുറച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. ഭഗവാനാണ് ഇനി പറയുന്നത്. ബുദ്ധി വയ്ക്കുമ്പോ ബുദ്ധിമാന്മാര് കുറവേ സംസാരിക്കുമെന്ന് പറയാം. കുറച്ച് സംസാരിക്കും, അല്ലാത്തവരാണ് കൂടുതൽ സംസാരിക്കുന്നത്. അപ്പൊ അർജുനൻ ജ്ഞാനം നേടുന്നതിനനുസരിച്ച് അർജുനൻ സംസാരം കുറച്ച് വരാണ്. ഭഗവാൻ ഇപ്പൊ അർജുനന് പറഞ്ഞു കൊടുത്തോണ്ടേയിരിക്കുകയാണ്. നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ എന്തൊക്കെയാ കണ്ടത്? ഇന്നെന്താ പറഞ്ഞത്? മാതാജി ക്ഷമിക്കണം മാതാജി, മറ്റുള്ളവരൊന്ന് മൈക്ക് മ്യൂട്ട് ചെയ്യാൻ പറയോ മാതാജി? വളരെ ബുദ്ധിമുട്ടാണ്. ില്ല കേട്ടോ. തുടങ്ങുന്നുള്ളൂ ക്ലാസ്. ഇന്നലത്തെ കാര്യങ്ങള് എന്തൊക്കെയാ പറഞ്ഞതെന്ന് പറയപ്പോ. എന്നിട്ട് മ്യൂട്ട് ചെയ്തോളെ. പ്രഭു. താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. വേറെ എന്താ കണ്ടത് നമ്മൾ ഇന്നലെ? ഗുരുപരമ്പരയെ കുറിച്ച് കണ്ടു നമ്മൾ അല്ലെ. പരമ്പരയിലൂടെ ആയിരിക്കണം ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടേണ്ടത്. ആ പരമ്പരയിൽ നിന്നായിരിക്കണം എന്ന് നമ്മൾ കണ്ടു. പിന്നെ വേറെ എന്ത് മനസ്സിലാക്കി ഇന്നലെ? ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് പറഞ്ഞു. ഭഗവാന് പിറവിയില്ല എന്നുള്ളത് മനസ്സിലായി. പിന്നെ നമുക്ക് എന്താ സംഭവിക്കുന്നത്? ശരീരം മാറുന്നതോടുകൂടി എന്ത് സംഭവിക്കുന്നത്? ക്ഷയിച്ചു പോകും. പക്ഷെ ഭഗവാന്റെ അങ്ങനെയല്ല. അതെ, നമ്മുടെ ഓർമ്മകളൊന്നും ഇല്ലാതാണ്. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാന്റെ ശരീരം എങ്ങനെയാണ്? അതീന്ദ്രിയമായിട്ടുള്ളതാണ് ഭഗവാന്റെ ശരീരം അല്ലെ. അതുകൊണ്ട് ഭഗവാന്റെ ഓർമ്മകളൊന്നും നശിച്ചു പോകുന്നില്ല. നമ്മളത് എങ്ങനെയാണ്? നമ്മുടെ ഓർമ്മകളൊക്കെ ഇല്ലാതാക്കും. പിന്നെ വേറെന്താ കണ്ടത്? ശരീരത്തിന് ഭഗവാന്റെ രഹസ്യമായ അവതാരം. ഭഗവാന്റെ അവതാരം. രഹസ്യ അവതാരം. ഭഗവാൻ എപ്പോഴൊക്കെ അവതാരം?
ഭഗവാൻ എപ്പോഴാണ് അവതരിക്കണത്? ഏത് സന്ദർഭത്തിലാണ് അവതരിക്കുന്നത്? അവതരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് അത് പറഞ്ഞു. പിന്നെ വേറെന്താ പറഞ്ഞത്? കലിയുഗത്തിലെ രഹസ്യ അവതാരം. ചൈതന്യ ചൈതന്യ മഹാപ്രഭു. പിന്നെ വേറെന്ത് പറഞ്ഞു? 4 നാല് വർണ്ണങ്ങൾ വർണ്ണങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞു. 4 വർണ്ണങ്ങള് എപ്രകാരമാണ് ഭഗവാൻ സൃഷ്ടിച്ചത്? കണ്ടു. 4 വർണ്ണങ്ങള് ഗുണങ്ങളെ കർമ്മങ്ങളെയും അടിസ്ഥാനമാക്കിയാണ് വർണ്ണങ്ങളുടെ സൃഷ്ടി എന്ന് പറഞ്ഞു. ഭഗവാൻ അർജുനനോട് ലാസ്റ്റ് പറഞ്ഞു, അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ സംശയം ജ്ഞാനത്തിന്റെ വാള് കൊണ്ട് അറുത്ത് യുദ്ധം ചെയ്യൂന്നാണ് ഭഗവാൻ അർജുനനോട് ലാസ്റ്റ് പറയുന്നത് അല്ലെ? അതില് കേസില് അതിനായിക്കൊണ്ട് ഗുരുവിനെ സേവിക്കാൻ. ഒരു ഗുരുവിനെ സേവിച്ചാല് സേവിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് മനസ്സിലാവുന്നു. ജ്ഞാനത്തോടു കൂടി ഗുരുവിനെ പ്രാപിക്കുക, ശരിയായ രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കുക, ഗുരുവിനെ നല്ല രീതിയിൽ സേവിക്കുക. അതെ, അപ്പൊ നമുക്ക് മനസ്സിലായി ഭഗവാനെ കുറിച്ച് ആ ജ്ഞാനം നേടണമെങ്കിൽ നമുക്ക് എങ്ങനെ സാധിക്കുള്ളൂ? ഒരു ഗുരുവിനെ സേവിക്കുന്നു. ഗുരുവിലൂടെ സാധിക്കുള്ളൂ. അപ്പൊ ഗുരുവിലൂടെ നമുക്ക് ആ ജ്ഞാനം നേടിക്കഴിഞ്ഞാല്, അറിവ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? അജ്ഞാനം നമ്മൾ ഇല്ലാതായി. അപ്പൊ നമുക്ക് എന്ത് സാധിക്കും? അജ്ഞാനം ഇല്ലാതായി കഴിഞ്ഞാൽ ജ്ഞാനത്തിന്റെ വാള് കൊണ്ട് അറുത്ത് അജ്ഞാനത്തെ ഇല്ലാതാക്കി യുദ്ധം ചെയ്യാനാണ് ഭഗവാൻ അർജുനനോട് ഇന്നലത്തെ അധ്യായത്തിൽ ലാസ്റ്റ് പറഞ്ഞു നിർത്തുന്നത്. അങ്ങനെയാണ് ഇന്നലത്തെ അധ്യായം നമ്മൾ അവസാനിക്കുന്നത് അല്ലേ? മനസ്സിലായോ 4 വരെയുള്ള അധ്യായം? 4ാമത്തെ ക്വസ്റ്റ്യൻസ് എല്ലാവർക്കും ചെയ്യാൻ കിട്ടിയോ? കിട്ടുന്നുണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്? നിങ്ങൾക്ക് ക്ലാസ് കാണാതെ വീണ്ടും കാണാതെ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റാറുണ്ടോ എല്ലാവർക്കും? പറ്റാറുണ്ട്. പറ്റുന്നുണ്ട്. കേൾക്കുന്ന നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ട്? 9 മാർക്ക് കിട്ടുന്നുണ്ട്. സന്തോഷം. അപ്പൊ നമുക്ക് ആ ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ആൻസേഴ്സ് അറിയുന്നുണ്ടല്ലേ? കിട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇന്ന് 10 മാർക്ക്. എനിക്ക് ക്വസ്റ്റ്യൻസ് കിട്ടിയിട്ടില്ല. ക്വസ്റ്റ്യൻസ് കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടില്ല. 10 മാർക്ക് കിട്ടിയിട്ടില്ല. അല്ല, 3ാമത്തെ ചാപ്റ്റർ വരെ കിട്ടി. 4ാമത്തെ പേരൊന്ന് പറയാമോ? എന്റെ പേര് സ്മിത. സ്മിത മാതാജി അല്ലേ? ഓക്കെ മാതാജി, എനിക്കും ഇതുവരെ ക്വസ്റ്റ്യൻസ് കിട്ടിയിട്ടില്ല. ഒട്ടും കിട്ടിയിട്ടില്ല? ഒട്ടും കിട്ടിയിട്ടില്ല. ഓ മാതാജി, അപ്പൊ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. കാരണം വെച്ചാൽ ഈ രാത്രിക്കത്തെ ബാച്ചിൽ കുറെ പേരുണ്ടല്ലോ. ആരെങ്കിലും മിസ്സായിട്ടുണ്ടോ നമുക്ക് അറിയണില്ലല്ലോ. അപ്പൊ ബീന രാജേഷ് മാതാജി അല്ലെ? ഒട്ടും ക്വസ്റ്റ്യൻ കിട്ടിയിട്ടില്ല അല്ലെ? മാതാജി, എനിക്കും കിട്ടിയിട്ടില്ല. എനിക്കും അധ്യായം 4ന്റെ കിട്ടിയില്ല. 3 വരെ കിട്ടി. 3 വരെ കിട്ടി, 4ന്റെ മാത്രം കിട്ടിയിട്ടില്ല അല്ലെ? കിട്ടിയിട്ടില്ല. മാതാജിയുടെ പേരെന്താ? സുനിത. സുനിത മാതാജി. സ്മിത മാതാജി ഇപ്പൊ പറഞ്ഞത് അല്ലെ? എനിക്കും കിട്ടിയിട്ടില്ല. വർഷ മാതാജി അല്ലെ? നിങ്ങളൊരു കാര്യം ചെയ്തോളൂ. ഗ്രൂപ്പിൽ ഒരു നമ്പർ ഇട്ടുണ്ടല്ലോ മാതാജിയുടെ. ഉണ്ട്. മാതാജിക്ക് മെസ്സേജ് ഇട്ട് മാതാജി പെട്ടെന്ന് കാര്യം തീരുമാനം ഉണ്ടാക്കി തരും. എനിക്കും കിട്ടിയിട്ടില്ല മാതാജി. മാതാജി ഇതുവരെ മെസ്സേജ് റീഡ് ആയിട്ടില്ല. മാതാജി എനിക്കും കിട്ടിയിട്ടില്ല ഒരെണ്ണം പോലും. കാര്യം ചെയ്യൂ, എന്റെ നമ്പർ അറിയില്ല എല്ലാവർക്കും? അറിയാം. എനിക്കൊന്ന് മെസ്സേജ് ഇടാവോ എല്ലാവരും? കിട്ടാത്തവർ, ക്വസ്റ്റ്യൻസ് കിട്ടാത്തവർ എനിക്ക് മെസ്സേജ് ഇട്ടോളൂ. അപ്പൊ ഞാൻ അതിന് സൊല്യൂഷൻ ഉണ്ടാക്കി തരാം കേട്ടോ. ശരി മാതാജി. നിങ്ങളെ ക്ലാസ്സിന് മുന്നേ ക്വസ്റ്റ്യൻ വന്നില്ലെങ്കിൽ മെസ്സേജ് ഇട്ടോളൂ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് 5ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. 5ാമത്തെ അധ്യായം കർമ്മയോഗം കൃഷ്ണാവതാരത്തിൽ പ്രവർത്തനം. 5ാമത്തെ അധ്യായത്തിലേക്ക് പോകാണ്. അപ്പൊ നമ്മള് കർമ്മയോഗം നമുക്കറിയാം എന്താണ്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ എങ്ങനെ വേണം? ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ചെയ്യാനാണ് നമ്മൾ കർമ്മയോഗം. ഇന്നലെ നമ്മൾ പറഞ്ഞു അല്ലെ? പിന്നെ നമ്മൾ ബുദ്ധിയോഗം എന്ന് പറഞ്ഞു. അപ്പൊ അത് കൃഷ്ണാവതാരത്തിൽ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച്, അതായത് അതാണ് ഇന്നത്തെ അധ്യായം നമ്മൾ പറയുന്നത്. കർമ്മ സന്യാസ യോഗം എന്നും കൂടി ഇതിന് പറയുന്നുണ്ട്. അപ്പൊ 5ാമത്തെ അധ്യായം ചെറിയൊരു അധ്യായമാണ്. അധികമൊന്നും ഇല്ല ഇതില്, വളരെ കുറവുള്ളത് പഠിക്കാനായിട്ട്. നോക്കാം നമുക്ക് അധ്യായം 5. ഇരുപത്തൊമ്പത് ശ്ലോകങ്ങൾ അല്ലെ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 5 കർമ്മയോഗം കൃഷ്ണാവതാരത്തിൽ പ്രവർത്തനം. അപ്പൊ ഇന്നലെ നമ്മൾ സന്യാസിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? സന്യാസി എന്ന് പറയുമ്പോ എന്താണ്? പരിത്യജിക്കുന്ന വ്യക്തിയായിരിക്കണം. അല്ലാണ്ട് രൂപത്തിൽ മാത്രം സന്യാസിയായിട്ട് കാര്യമില്ല. നമ്മൾ എന്താണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച വ്യക്തിയായിരിക്കണം സന്യാസി എന്നല്ലേ? ഇപ്പൊ ഈ വ്യക്തിയെ കണ്ടാൽ നമുക്ക് സന്യാസിയാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
പറ്റില്ല. എന്താ പറ്റില്ല. എന്തേ? ഫോണുണ്ട് കയ്യില്. ഒന്ന്. പിന്നെ സിഗരറ്റ്. 2 അല്ലെ? കയ്യില് ഫോണുണ്ട്, സിഗരറ്റ് ഉണ്ട്. അപ്പൊ നമുക്ക് കണ്ടാൽ തന്നെ നമ്മൾ എന്ത് പറയും? ഈ വ്യക്തി സന്യാസിയല്ലെന്ന്. കാരണം രൂപത്തില് സന്യാസിയാണ്, പക്ഷെ ഇന്ദ്രിയ നിയന്ത്രണം വന്നിട്ടുള്ള വ്യക്തിയല്ല, അല്ലെ? അപ്പൊ സന്യാസി എന്ന് പറയുമ്പോ എങ്ങനെയായിരിക്കണം? പരിത്യാഗം, ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ച് ഫുള്ള് എല്ലാ ഭൗതികമായിട്ടുള്ള സുഖങ്ങളും മാറ്റിവെച്ച വ്യക്തിയായിരിക്കും സന്യാസി. അപ്പൊ നമ്മള് ആ സന്യാസത്തിലേക്ക് കടക്കണമെങ്കിൽ നമ്മൾ എങ്ങനെ ചെയ്യണം? ഇതൊക്കെ മാറ്റിവെച്ചാലേ സന്യാസത്തിലേക്ക് കടക്കാൻ സാധിക്കുള്ളൂ. അല്ലാതെ ആർക്കും എന്ത് സാധിക്കില്ല? സന്യാസിയാവാൻ സാധിക്കില്ല. അപ്പൊ രൂപത്തിൽ മാത്രമേ സന്യാസിയാവുള്ളൂ, അല്ലാതെ നമുക്ക് സന്യാസിയാവാൻ പറ്റില്ല. അതാണ് ഇപ്പൊ നമുക്ക് ഈ പിക്ചർ കാണുമ്പോ തന്നെ നമുക്ക് മനസ്സിലായില്ല ഈ വ്യക്തി സന്യാസിയല്ല എന്നുള്ളത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യശ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരാമോ? അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്, അങ്ങ് കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ എന്നോട് ആവശ്യപ്പെടുന്നു, പിന്നീട് ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. അപ്പൊ ഈ രണ്ടിലും വെച്ച് ഏറ്റവും ശ്രേയസ്കരമായത് ഏതാണോ അത് എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരൂ എന്നാണ് ഭഗവാനോട് അർജുനൻ ചോദിക്കുന്നത്. ഒന്ന് പറഞ്ഞു കർമ്മം ഉപേക്ഷിക്കുക എന്നാവശ്യപ്പെടും, പിന്നെ പറഞ്ഞു കർമ്മം അനുഷ്ഠിക്കണം, എങ്ങനെ? ഭക്തി പുരസ്സരം കർമ്മം ചെയ്യാനായിട്ട് പറഞ്ഞു. അപ്പൊ ഈ രണ്ടെണ്ണത്തിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠകരമായത് ഏതാണോ അത് എനിക്ക് പറഞ്ഞു തരാനാണ് അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസ്സകരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യത്തെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. അപ്പൊ കർമ്മം പരിത്യജിക്കുന്നതും ഭക്തിയുതമായ കർമ്മം ചെയ്യുന്നതും രണ്ടും മുക്തിക്ക് നല്ലത് തന്നെയാണ്. എങ്കിലും അവിടെ എന്താ പറഞ്ഞത്? ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പൊ ഭഗവാൻ പറയുന്നത് കർമ്മ പരിത്യാഗവും കർമ്മം പരിത്യജിക്കുന്നതും ഭക്തിയുതമായ കർമ്മം, ഭക്തിയുത സേവനം ചെയ്യുന്നത്, ഭക്തിയുതമായ കർമ്മം ചെയ്യുന്നത് രണ്ടും മുക്തിക്ക് നല്ലത് തന്നെയാണ്. കർമ്മം പരിത്യജിക്കുക, കർമ്മം നമ്മള് പരിത്യാഗം ചെയ്യുന്നതും ഭക്തിയുത സേവനം ചെയ്യുന്നതും രണ്ടും മുക്തിക്ക് നല്ലതാണ്. പക്ഷെ എങ്കിലും അവിടെ എന്നിട്ട് പറഞ്ഞെന്താണ്? ഭക്തിയുതമായ സേവന കർമ്മമാണ് പരിത്യാഗത്തെക്കാൾ ഉത്തമം. കർമ്മം പരിത്യജിക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ എന്ത് ചെയ്യുന്നതാണ്? ഭക്തിയുതമായിട്ടുള്ള സേവന കർമ്മം ചെയ്യുന്നത് തന്നെയാണ് നമുക്ക് ഏറ്റവും നല്ലതെന്ന് ഭഗവാൻ പറയാണ്. കർമ്മം പരിത്യജിക്കുന്നതിനേക്കാളും ശ്രേഷ്ഠമായത് ഭക്തിയുതമായിട്ടുള്ള സേവന കർമ്മമാണ്. ഭക്തിയുത സേവനം ചെയ്യുന്നത് തന്നെയാണ് എന്ത് ചെയ്യുന്നതിനേക്കാളും നല്ലത്? കർമ്മം വേണ്ടാന്ന് വെക്കുന്നതിനേക്കാളും നല്ലത് ഭക്തിയുത സേവനം ചെയ്യുന്നത് തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ് നമുക്ക്. ഇനി നമ്മള് കർമ്മം ചെയ്യുമ്പോ ഭക്തിയുത സേവനം ചെയ്യുക, അതായത് ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക. അതാണ് ഭക്തിയുത സേവനം ചെയ്യാന്ന് പറയുമ്പോൾ എന്താണ്? ഭഗവാന് വേണ്ടി ചെയ്യുക. ആ ഭക്തിയുത സേവനം ചെയ്യുന്നതിന്റെയും അല്ലാത്ത പ്രവൃത്തി കർമ്മം ചെയ്യുന്നതിന്റെയും വ്യത്യാസം മനസ്സിലാക്കാനായിട്ട് നമുക്കിവിടെ ഒരു കഥ പറഞ്ഞു തരാണ്. ഭക്തിയുത സേവനം ചെയ്യുന്നതിന്റെയും അല്ലാതെ നമ്മൾ കർമ്മം ചെയ്യുക, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നതിന്റെയും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം, അതിനുള്ളൊരു കഥ പറയുന്നത് ഒരു രാജാവിന്റെ കഥ പറയാണ്. നൃഗൻ എന്ന് പറഞ്ഞ ഒരു രാജാവിന്റെ കഥയാണ് ഇവിടെ പറയുന്നത്. ഒരു രാജാവ്, നൃഗൻ എന്ന് പറഞ്ഞ രാജാവ്, ആ രാജാവ് കർമ്മത്തിന്റെ ഫലം ആഗ്രഹിച്ചുള്ള, അതായത് പുണ്യഫലം അനുഭവിക്കാനായിട്ട്, എപ്പോഴും സ്വർഗരാജ്യത്ത് പോയിട്ട് സ്വർഗീയ സുഖങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട്, പുണ്യഫലം അനുഭവിക്കാനായിട്ട് ദാനം ചെയ്യുന്ന ഒരു രാജാവിന്റെ കഥയാണിത്. അപ്പോ ദാനത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദാനമാണ് ഗോദാനം, പശുക്കളെ ദാനം ചെയ്യാന്നുള്ളത്. അപ്പൊ ഈ രാജാവ് എപ്പോഴും എന്താ ചെയ്യുന്നത്? എല്ലാ ദിവസവും ശ്രേഷ്ഠരായിട്ടുള്ള യോഗ്യരായിട്ടുള്ള ബ്രാഹ്മണന്മാരെ കണ്ടുപിടിച്ച് നല്ല ഒത്ത ലക്ഷണങ്ങളുള്ള പശുക്കളെ ഈ രാജാവ് ദാനം ചെയ്യും ബ്രാഹ്മണന്മാർക്ക്. എന്തിനാണ് ചെയ്യുന്നത്? കാരണം ഉത്തമരായിട്ടുള്ള ശ്രേഷ്ഠരായിട്ടുള്ള യോഗ്യരായ ബ്രാഹ്മണന്മാർക്ക് ദാനം ചെയ്തു കഴിഞ്ഞാൽ, അതും പശുക്കളെ ദാനം കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ ദാനമാണ്, സാത്വികമായിട്ടുള്ള ദാനത്തിൽ വരുന്നതാണ്. അപ്പൊ പുണ്യഫലങ്ങൾ കുറെ കിട്ടും.
അപ്പൊ പുണ്യഫലത്തിന്റെ അക്കൗണ്ട് കയറിക്കൊണ്ടേയിരിക്കും ആ രാജാവിന്റെ. അപ്പൊ രാജാവിന് കുറെ പുണ്യഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. എപ്പോഴും സ്വർഗീയ ലോകത്ത് പോയിട്ട് ജീവിക്കാനായിട്ട് സാധിക്കും, സ്വർഗീയ സുഖങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ എല്ലാ ദിവസവും രാജാവ് എന്ത് ചെയ്യും, അങ്ങനത്തെ വ്യക്തികളെ കണ്ടുപിടിച്ച് അവർക്ക് കുറെ പശുക്കളെ ദാനം കൊടുക്കും. അങ്ങനെ ഒരു ദിവസം രാജാവ് ഒരു ബ്രാഹ്മണന് ഒരു പശുവിനെ ദാനം കൊടുത്തു. വൈകുന്നേരമായപ്പോ ആ ബ്രാഹ്മണന്റെ വീട്ടില് ആ പശുവിനെ കെട്ടിയ സ്ഥലത്ത് നിന്ന് ആ പശു അഴിഞ്ഞ് ഈ രാജാവിന്റെ കൊട്ടാരത്തിലെ പശുക്കളുടെ കൂട്ടത്തിൽ വന്ന് നിൽക്കും. രാജാവ് അറിഞ്ഞില്ലത് ഈ പശുവിനെ വാങ്ങിയ വ്യക്തി, ദാനം കിട്ടിയ വ്യക്തിക്ക് മനസ്സിലാവില്ല. പിറ്റന്നാള് രാവിലെ ഈ ദാനം കിട്ടിയ വ്യക്തിക്ക് മനസ്സിലാകുമ്പോ പശുവിനെ കാണുന്നില്ല അവിടെ, അല്ലെ? അപ്പൊ പശുവിനെ കാണാതെ വരുമ്പോ രാജാവിനോട് പറയാനായിട്ട് ഈ ബ്രാഹ്മണൻ വരും. അതേസമയം ഇവിടെ കൊട്ടാരത്തിലാണെങ്കിലോ ഈ രാജാവ് പിറ്റേ ദിവസം വേറൊരു ബ്രാഹ്മണന് പശുവിനെ ദാനം കൊടുക്കണം. അപ്പൊ ഈ രാജാവ് ഇതറിയാതെ ഇന്നലെ ദാനം കൊടുത്ത പശുവിനെയാണ് ആ കൊട്ടാരത്തില് ഈ പുതിയ വ്യക്തിക്ക് ഇന്നത്തെ ദിവസം ദാനം കൊടുക്കുന്നത്. അങ്ങനെ ഇന്ന് പുതിയ ബ്രാഹ്മണന് ഇന്നലത്തെ കൊടുത്ത പശുവിനെ തന്നെ ദാനം കൊടുക്കും. രാജാവ് അറിഞ്ഞിട്ടില്ല, രാജാവ് ദാനം കൊടുത്തു. ആ പശുവിനെയും കൊണ്ട് ഇന്ന് ദാനം കിട്ടിയ ബ്രാഹ്മണൻ പോകുന്നു. അപ്പൊ മറ്റേ പശു നഷ്ടപ്പെട്ട ബ്രാഹ്മണൻ രാജാവിന്റെ അടുത്ത് കൊട്ടാരത്തിലേക്ക് വരാണ് പശു നഷ്ടപ്പെട്ടത് പറയാനായിട്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂട്ടിമുട്ടുമ്പോ ഈ പശു നഷ്ടപ്പെട്ട ബ്രാഹ്മണന് മനസ്സിലാകും ഇത് തന്റെ കൂട്ടിൽ നിന്ന് അഴിഞ്ഞു പോയ പശുവാണെന്നുള്ളത്. തനിക്ക് ഇന്നലെ രാജാവ് ദാനം തന്ന പശുവാണിതെന്നുള്ളത് ആ ബ്രാഹ്മണന് മനസ്സിലാകും. അപ്പൊ ആ ബ്രാഹ്മണൻ ഈ വ്യക്തിയോട് പറയും ഇതെനിക്ക് ഇന്നലെ രാജാവ് ദാനം തന്ന പശുവാണെന്ന്. അപ്പൊ ഈ ബ്രാഹ്മണൻ എന്താ പറയും, എനിക്ക് ഇന്ന് രാജാവ് ദാനം തന്ന പശുവാണിതെന്ന് അവർ പറയും. അവർ തമ്മിൽ തർക്കമായി. രണ്ടു കൂട്ടരും ആരുടെ അടുത്തെത്തും, രാജാവിന്റെ അടുത്തെത്തും. കൊട്ടാരത്തിലെത്തി രാജാവിനോട് കാര്യം ബോധിപ്പിക്കും. ഇപ്പൊ രാജാവിന് മനസ്സിലായി തനിക്ക് തെറ്റ് സംഭവിച്ചു എന്നുള്ളത് രാജാവിന് മനസ്സിലാകും. രണ്ടു കൂട്ടർക്കും ഒരു പശുവിനെ തന്നെയാണ് 2 ദിവസം രാജാവ് കൊടുത്തെന്നുള്ളത് മനസ്സിലായി. രാജാവ് അവരോട് അഭ്യർത്ഥിക്കും, ഒരാൾ വിട്ടുകൊടുക്കണം അല്ലെ, എന്നാലേ ആ പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ രണ്ടുപേരും വിട്ടുകൊടുക്കാൻ തയ്യാറാകില്ല. അങ്ങനെ ലാസ്റ്റ് രണ്ടുപേരും ആ പശുവിനെ അവിടെ ഉപേക്ഷിച്ച് രാജാവിനെ ശപിച്ചിട്ട് അങ്ങോട്ട് പോകും. അപ്പൊ എന്തായി, രാജാവ് ശാപം കിട്ടാനാണോ ഈ ഒരു പ്രവൃത്തി ചെയ്തത്? അല്ല, അല്ലെ? പക്ഷെ രാജാവിന് അവിടെ എന്താ കിട്ടിയത്? ശാപ കിട്ടിയത്. രാജാവ് പുണ്യപ്രവർത്തിക്ക് വേണ്ടിയിട്ട് ചെയ്തതാ, പുണ്യം അനുഭവിക്കാൻ വേണ്ടിയാണ് രാജാവ് ഈ പ്രവൃത്തി ചെയ്തത്. പക്ഷെ അറിയാതെ ചെയ്തു പോയ തെറ്റിന്റെ ഫലം ആയിട്ട് രാജാവിന് എന്താ അനുഭവിക്കേണ്ടി വരാണ്? ശാപം കിട്ടാണ്. അങ്ങനെ രാജാവ് മരണപ്പെടും. രാജാവ് മരിച്ചു. മരണശേഷം എവിടേക്ക് ചെല്ലും? യമരാജന്റെ അടുത്തേക്ക് ചെല്ലും. അവിടെ നമ്മളെ കണക്കുകൾ മുഴുവൻ എഴുതി വെക്കുന്ന ഒരാളുണ്ട്. ആരാണ്? ചിത്രഗുപ്തൻ അല്ലെ? ചിത്രഗുപ്തനില്ലേ? ചിത്രഗുപ്തനല്ലേ നോട്ട് ചെയ്യുന്നതെല്ലാതും? അതെ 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 ചിത്രഗുപ്തനൊക്കെ നോട്ട് ചെയ്യുന്ന ആള് അല്ലെ? അങ്ങനെ ഒക്കെ നോട്ട് ചെയ്ത് ഇപ്പൊ പറയും കുറെ പുണ്യഫലങ്ങൾ അനുഭവിക്കാനുണ്ട്, ഒപ്പം തന്നെ എന്തുകൊണ്ട് ഒരു പാപത്തിന്റെ ഫലം അനുഭവിക്കാനുണ്ട്. ഏത് വേണമെന്ന് ചോദിക്കാൻ അനുഭവിക്കാനായിട്ട്. അപ്പൊ രാജാവ് പറയും ഒരു പാപഫലമല്ലേ, അത് ആദ്യം അനുഭവിക്കുക, അത് കഴിഞ്ഞിട്ട് പുണ്യങ്ങൾ അനുഭവിക്കാന്ന് പറയും. അപ്പൊ രാജാവ് ഉടനെ ദ്വാരകയില്, ഭഗവാന്റെ കൊട്ടാരത്തില് ദ്വാരകയിലെ പൊട്ടക്കിണറ്റില് ഒരു പല്ലിയായിട്ട് ജന്മമെടുക്കും രാജാവ്. മനുഷ്യനായിരുന്നു, പുണ്യങ്ങൾ ചെയ്തു, പുണ്യപ്രവർത്തികൾ മാത്രം ചെയ്യാൻ പുണ്യഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ട് പുണ്യപ്രവർത്തികൾ ചെയ്തൊരു രാജാവായിരുന്നു. ആ രാജാവാണ് പിന്നെ ആരായിട്ട് മാറുന്നത്? ഇപ്പോ പല്ലിയായിട്ട് ജന്മം എടുക്കുന്നത്. മനുഷ്യരിൽ ശ്രേഷ്ഠനാണ് രാജാവ്. ആ രാജാവ് ആരായിട്ട് ജന്മം എടുക്കേണ്ടി വന്നു? പല്ലിയായിട്ട് ജന്മം എടുക്കേണ്ടതായിരുന്നു. അത് എന്താണ്? അറിയാതെ ചെയ്ത തെറ്റിന്റെ ഫലമായിട്ട്. അങ്ങനെ കൊട്ടാരത്തിലെ പൊട്ടക്കിണറ്റില് ജന്മമെടുത്തു. ഇവിടെ കൊട്ടാരത്തില് ഭഗവാന്റെ മക്കള് കളിച്ചുകൊണ്ടിരിക്കുമ്പോ അവര് കളിച്ചുകൊണ്ടിരുന്ന പന്ത് ഈ കിണറ്റിൽ വീഴും. അപ്പൊ അവരത് എടുക്കാൻ വരുമ്പോ ഈ പല്ലിയെ കണ്ടപ്പോ അവര് പേടിക്കും. വലിയ പല്ലിയാണ് കണ്ട് പേടിച്ചു. അപ്പൊ അവര് ഭഗവാന്റെ അടുത്ത് ചെന്നിട്ട് പറയും. അങ്ങനെ രാജാവ് വന്ന് ആ പന്തെടുക്കാൻ നോക്കുമ്പോ രാജാവിന്റെ സ്പർശനം തട്ടുമ്പോ ഈ പല്ലിക്ക് എന്ത് കിട്ടും? ശാപത്തിൽ നിന്ന് മോചനം കിട്ടും. ഭഗവാന്റെ സ്പർശനത്തിലൂടെ അതിൽ നിന്ന് മോചനം കിട്ടും. അപ്പോ മൃഗരാജാവായിട്ട് വീണ്ടും വരുമ്പോ ഭഗവാൻ ചോദിക്കുകയാണ്, ആരാണെന്ന് ചോദിക്കുമ്പോ രാജാവ് എന്ത് പറയാ? ഭഗവാൻ അറിയാത്തതായിട്ട് ഒന്നും ഇല്ലല്ലേ? ഭഗവാൻ അറിയാതെ ഒരു പുൽക്കൊടി പോലും ചലിക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാൻ അറിയാത്തതായിട്ട് ഒന്നുമില്ല. എങ്കിലും അദ്ദേഹം പറയും, ഞാൻ മൃഗരാജാവാണ്, എനിക്ക് ഇങ്ങനെ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയും.
അപ്പൊ രാജാവിന് അങ്ങനെ ആ ഫലം അനുഭവിച്ചു കഴിഞ്ഞു, പാപഫലം അനുഭവിച്ചു കഴിഞ്ഞു തിരിച്ച് അദ്ദേഹം പോകാണ്, മോക്ഷം കിട്ടി ബാക്കി പുണ്യഫലങ്ങൾ അനുഭവിക്കാനായിട്ട് പോകും. അപ്പൊ നമ്മൾ അതിൽ നിന്ന് പഠിക്കുന്ന പാഠം എന്താണ്? നമ്മള് ഭഗവാന് വേണ്ടി സമർപ്പിച്ചുകൊണ്ടാണ് ആ കർമ്മം ചെയ്യുന്നതെങ്കിൽ നമ്മൾ അറിയാതെ നമുക്ക് തെറ്റ് പറ്റിയാൽ പോലും അതിന്റെ ഫലം നമുക്ക് അനുഭവിക്കില്ല, നമുക്ക് വരില്ല. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചത്? അദ്ദേഹം ചെയ്ത കർമ്മത്തിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരാണ് അല്ലെ, ഈ രാജാവിന് അനുഭവിക്കേണ്ട. കാരണം പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇതൊക്കെ ചെയ്തത്. പക്ഷെ അറിയാതെ ചെയ്ത ഒരു തെറ്റിന്റെ ഫലം അറിഞ്ഞിട്ടുകൂടിയല്ല സംഭവിച്ചത്, പക്ഷെ എന്താനുഭവിക്കേണ്ടി വന്നു? ഒരു പാപഫലം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അതിലെന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ പോലും നമുക്ക് എന്ത് വരില്ല? അതിന്റെ ഫലങ്ങൾ നമുക്ക് അനുഭവിക്കേണ്ടി വരില്ല. അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ നമുക്കും എന്ത് വരും? ഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതാണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാനുള്ളത്. ക്ലിയർ ആയോ? ഹരേ കൃഷ്ണ. അടുത്തതിൽ എന്താ പറയണത്? നിത്യ സന്യാസി യോനാദ്വേഷ്ടീന കാംക്ഷതി നിർത്തന്തോ ഹി മഹാബാഹോ സുഖം തത്താത് പ്രമുച്യത്തെ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. അപ്പൊ കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത വ്യക്തിയാണ് ആര്? നിത്യസന്യാസി. ഒരു നിത്യസന്യാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അയാൾ എന്താഗ്രഹിക്കുന്നില്ല? കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല, വെറുക്കുന്നുമില്ല, രണ്ടുമില്ല. ഫലം ആഗ്രഹിക്കുന്നുമില്ല ആ വ്യക്തി, വെറുക്കുന്നുമില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ആര്? നിത്യസന്യാസി എന്ന് പറയുന്നത്. അപ്പൊ കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നില്ല, വെറുക്കുന്നില്ലെങ്കിൽ ആ വ്യക്തിക്ക് എങ്ങനെയായിരിക്കും? സമാധാനം ഉണ്ടാവും അല്ലെ? ഫലങ്ങൾ ആഗ്രഹിക്കുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? ഉത്കണ്ഠ ഉണ്ടാവണം. ഫലം എന്താകുമെന്നുള്ള ഉത്കണ്ഠ ഉണ്ടാകുന്നത് ഫലം ആഗ്രഹിക്കുമ്പോഴാണ്. നമ്മള് പ്രതീക്ഷിച്ച പോലെയാണോ ആ ഫലം എന്നറിയാനുള്ള ഒരു ഉത്കണ്ഠ നമുക്കുണ്ടാവും. അങ്ങനെ ഇല്ലാത്തവരെ, ഫലം ആഗ്രഹിക്കുന്നില്ല, വെറുക്കുന്നില്ലാത്തവരെ നിത്യസന്യാസി എന്ന് പറയാം. അങ്ങനെയുള്ളവർക്ക് എന്ത് സാധിക്കും? ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ്, ദ്വന്ദ്ങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ട് ഭാവങ്ങൾ, നമുക്കതിൽ ഒന്നുകിൽ നല്ല ഫലം ഉണ്ടാകാം, അല്ലെങ്കിൽ ചീത്ത ഫലം ഉണ്ടാവും. ആ രണ്ട് ഫലങ്ങൾ നമ്മൾ ചിന്തിക്കുക, അതാണ് ദ്വന്ദ്ങ്ങൾ. ആ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയാനും സാധിക്കും. അപ്പോ ഫലങ്ങൾ ആഗ്രഹിക്കാതെ വരുമ്പോൾ നമുക്ക് ദ്വന്ദ്ങ്ങൾ ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകാനും മോക്ഷമടയാനും സാധിക്കും. എങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നുമില്ല, വെറുക്കുന്നുമില്ല, ഒരേപോലെ സമഭാവനയോടെ. നമുക്ക് അതിനോട് യാതൊരു ബന്ധമില്ല, കർമ്മം ചെയ്യുന്നു എന്നല്ലാതെ ഫലത്തെ കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല. അങ്ങനെയാണെങ്കിൽ ഭൗതികമായ ബന്ധനത്തിൽ നിന്ന് പെട്ടെന്ന് തന്നെ മോചനം നേടാനും മോക്ഷമടയാനും നമുക്ക് സാധിക്കും. അങ്ങനെയുള്ളവരാണ് നിത്യസന്യാസി എന്ന് പറയുന്നത്. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തോമയോഗദഃ യോഗയുക്തോ മുനിർ ബ്രഹ്മ നചീരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു വന്നിരിക്കലും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഇനി എന്താ പറയണത്? ഇപ്പൊ നമ്മളിപ്പോ വിചാരിക്കുക, പക്ഷെ നമ്മളെ കർമ്മങ്ങളൊക്കെ ത്യജിച്ചു, നമ്മൾ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നാലും ഭക്തിയുടെ സേവനം ചെയ്യാതെ ആർക്കും എന്ത് സാധിക്കില്ല? സന്തുഷ്ടി നേടാനായിട്ട് സാധിക്കില്ല. നമ്മള് എന്ത് ചെയ്തിരിക്കണം? എല്ലാ കർമ്മങ്ങളും ത്യജിച്ചാലും നമ്മൾ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തിരിക്കണം, അല്ലാതെ നമുക്കൊരിക്കലും സന്തുഷ്ടി ഉണ്ടാവാൻ സാധിക്കില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ എന്താണ്? പരമപദം പ്രാപിക്കും. നമുക്ക് ചിന്തിക്കേ വേണ്ട, നമുക്ക് എന്ത് സാധിക്കും? പെട്ടെന്ന് തന്നെ നമുക്ക് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി, ഭക്തിയുടെ സേവനം ചെയ്യാന്ന് വെച്ചാല് ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് താമസം ഇല്ലാതെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് പരമപദം പ്രാപിക്കാനായിട്ട്, ആ ഭഗവാന്റെ പരമപദത്തിലെത്താൻ, പരമമായ പദം എന്ന് വെച്ചാല് ഭഗവാന്റെ പാദങ്ങളിൽ എത്താനായിട്ട് സാധിക്കും. എങ്ങനെയാണ്? എല്ലാ കർമ്മങ്ങളും ത്യജിച്ചാലും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്ന വ്യക്തിക്കാണ് സാധിക്കുക. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാൻ സാധിക്കില്ല. ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും എന്ത് സാധിക്കും? ഭഗവാന്റെ ആ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാം. ഭഗവാന് സേവനം ചെയ്യുക എന്നുള്ളത് കൂടി നമുക്കിവിടെ മനസ്സിലാക്കാം. ഭഗവാന് സേവനം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക്
പെട്ടെന്ന് തന്നെ ഭഗവാന്റെ പരമപദത്തിലെത്താനായിട്ട് സാധിക്കും. ആ ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത് നല്ലൊരു ഉപമയാണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്. എന്താ പറയുന്നത് ഇവിടെ? ബ്രഹ്മണ്യാധ്യായ കർമാണി സംഘം ത്യക്താ കരോതി യഃ ലിപ്യതേന സ പാപേന പത്മപത്രാഭിമാംപസ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമര ഇലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. ആരാണോ ആസക്തി ഇല്ലാതെ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലത്തില് നമുക്ക് യാതൊരു വിധത്തിലുള്ള ആസക്തി ഇല്ലാതെ അതെല്ലാം പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്നത്, ആ വ്യക്തിക്ക് എങ്ങനെയാണ് പറയണത്? താമരയില വെള്ളത്തിൽ കിടന്നാലും നനയാത്തത് പോലെയാണ്. ദുഷ്കർമ്മത്തിന്റെ ഫലങ്ങൾ ബാധിക്കില്ല. ഒരു താമരയില വെള്ളത്തിൽ ഇട്ടാലും എന്താണ്, അത് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നനവുണ്ടാവില്ല. അതേപോലെയാണ് എങ്ങനെ എന്ത് ചെയ്യുന്ന വ്യക്തി? നമ്മള് ഭഗവാന് സേവനം ചെയ്യുന്ന വ്യക്തി, ഭക്തിയുടെ സേവനം ചെയ്യുന്ന ഒരു വ്യക്തി എന്തൊക്കെ കർമ്മങ്ങൾ ദുഷ്കർമ്മ ഫലങ്ങളൊന്നും, ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നല്ലതാണോ ചീത്തയാണോ നമുക്ക് പറയാൻ സാധിക്കില്ല. ഇപ്പൊ നൃഗരാജാവിന്റെ കഥ പറഞ്ഞ പോലെ അദ്ദേഹം അത് നല്ലതിന് വേണ്ടി ചെയ്ത കർമ്മമാണ്, പക്ഷെ അനുഭവിക്കേണ്ടി വന്നത് നേരെ ഓപ്പോസിറ്റ് ഫലമാണ് അദ്ദേഹത്തിന് വന്നത്. അപ്പൊ അതേപോലെ നമുക്കറിയില്ല നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം എങ്ങനെയായിരിക്കും വരുന്നെന്നുള്ളത്. അപ്പോ ഭക്തിയുടെ സേവനമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ, ഭഗവാനെ സമർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ കർമ്മം ചെയ്യുന്നതെങ്കിൽ ആ ഫലം അത് നമുക്ക് എന്ത് വരില്ല, നമ്മളെ ബാധിക്കില്ല. ആ ഫലം നമ്മൾ ഒരിക്കലും, നല്ല ഫലമായാലും ചീത്ത ഫലമായാലും നമ്മൾ ഒരിക്കലും അത് ബാധിക്കുന്നില്ല. എങ്ങനെയാണ്? താമരയില വെള്ളത്തിലിട്ടാലും നനയാത്ത പോലെ, താമരയില വെള്ളത്തിലിട്ടാലും നനയാത്ത പോലെ ആ കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. യുക്ത കർമാഫലം ത്യക്ത ശാന്തി മാപ്നോതി നൈഷ്ടകീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിപത്യത്തെ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്കായി അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ മനസ്സമാധാനം നേടുന്നു. നീ പറയുന്നത് എന്താണ് ഇവിടെ? സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തൻ സ്ഥിരചിത്തനായിട്ടുള്ള ഭക്തൻ എന്ന് വെച്ചാല് നമ്മൾ ഇന്നലെ പറഞ്ഞല്ലേ, സ്ഥിരചിത്തൻ സമചിത്തൻ എന്ന് പറഞ്ഞാൽ വേറൊരു പേര് പറഞ്ഞല്ലോ നമ്മൾ. സ്ഥിരചിത്തൻ എന്ന് പറഞ്ഞ പകരം സ്ഥിതപ്രജ്ഞ അല്ലെ? സ്ഥിതപ്രജ്ഞ എന്നല്ലേ നമ്മൾ പറഞ്ഞത്? സ്ഥിതപ്രജ്ഞ എന്ന് വെച്ചാൽ ആരാണ്? ഓർമ്മയുണ്ടോ? സ്ഥിതപ്രജ്ഞനെ പറഞ്ഞു ഇന്ദ്രിയങ്ങളെ അതിജീവിച്ചവൻ വ്യക്തി അല്ലെ? സ്ഥിതപ്രജ്ഞ എന്ന് വെച്ചാൽ മറന്നോ? സ്ഥിതപ്രജ്ഞയില്ലല്ലോ. അപ്പൊ അതേപോലെ തന്നെ സ്ഥിരചിത്തനായ ഒരു ഭക്തൻ, സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തൻ കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ഭഗവാന് സമർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തന് എല്ലാ കർമ്മത്തിന്റെ ഫലങ്ങളും ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ എന്ത് സാധിക്കും? സമാധാനം നേടാൻ സാധിക്കും. കാരണം നമ്മൾ കർമ്മം ചെയ്യുന്നു, അതിന്റെ ഫലം നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാകുന്നത്? അസ്വസ്ഥത ഉണ്ടാകുന്നത്, സമാധാനം പോകുന്നത്. കർമ്മത്തിന്റെ ഫലത്തിൽ നമുക്ക് ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കുന്നില്ല, നമ്മൾ ചിന്തിക്കുന്നില്ലെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? സമാധാനക്കുറവുണ്ടാവില്ല ഒരിക്കലും. അപ്പൊ ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നതെങ്കിൽ, കർമ്മത്തിന്റെ ഫലത്തിൽ നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നമുക്ക് എപ്പോഴും സമ്പൂർണ്ണ സമാധാനമായിരിക്കും. പക്ഷേ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹി ആയതുകൊണ്ട് അതിൽ പെട്ട് വലയും. നേരെ മറിച്ച് ഭഗവാനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി കർമ്മം ചെയ്യുമ്പോൾ അതിന്റെ ഫലം ആരാഗ്രഹിക്കുകയാണ്? ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ്? ആ വ്യക്തിക്ക് എപ്പോഴും ചിന്തയായിരിക്കും കർമ്മത്തിന്റെ ഫലം എന്തായിരിക്കും എന്ന് ആലോചിച്ച്. അപ്പൊ അതുകൊണ്ട് അതിൽപ്പെട്ട് വലയുന്നു എന്ന് പറയാം നമുക്ക്. അപ്പോ ഒരു വ്യക്തി കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയും ശാരീരിക ബോധത്തിലുള്ള ഒരു വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസമാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഒരു കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ആർക്ക് വേണ്ടി ചെയ്യും? ഭഗവാന് വേണ്ടി ചെയ്യും. എല്ലാ കർമ്മങ്ങളും ഭഗവാന് വേണ്ടി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ വ്യക്തിക്ക് എന്തുണ്ടാവില്ല? ആ വ്യക്തിക്ക് സമാധാനത്തിന്റെ കുറവുണ്ടാവില്ല. കാരണം ആ വ്യക്തി എല്ലാ കർമ്മങ്ങളും ഭഗവാന് വേണ്ടി ചെയ്യുന്നതാണ്. ആ വ്യക്തി ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ആ വ്യക്തി എന്ത് ചെയ്യുന്നത്? എല്ലാ പ്രവർത്തികളും ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ആ വ്യക്തിക്ക് സമ്പൂർണ്ണ സമാധാനം ഉണ്ടാവും. നേരെ മറിച്ച് ശാരീരിക ബോധത്തിലുള്ള വ്യക്തി കർമ്മം ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ശാരീരിക ബോധത്തിലിരിക്കുന്ന വ്യക്തി ഭൗതികമായ ബോധത്തിൽ
നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ വ്യക്തി കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പോ സ്വാഭാവികമായിട്ട് ആ വ്യക്തിക്ക് എന്താണ്, സമാധാനം ഉണ്ടാവില്ല, ടെൻഷൻ ആയിരിക്കും എപ്പോഴും അല്ലെ. സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ആ വ്യക്തി എല്ലാ പ്രവർത്തികളും ചെയ്യുന്നത്, സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനായിരിക്കും. അപ്പൊ അതുകൊണ്ട് ആ കർമ്മത്തിന്റെ ഫലങ്ങളിൽ അത്യാഗ്രഹിയായിരിക്കും, അതിൽ പെട്ട് വലഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം അതിന്റെ ഫലം എന്താകുന്നുള്ള ഉത്കണ്ഠ ആർക്കുണ്ടായിരിക്കും? ശാരീരിക ബോധത്തിലുള്ള വ്യക്തിക്ക് ഉണ്ടായിരിക്കും, സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നത് കൊണ്ട്. നേരെ മറിച്ച് ഭഗവാന്റെ ഭക്തനായിട്ടുള്ള കൃഷ്ണാവബോധത്തിലുള്ള ഒരു ഭക്തൻ ചെയ്യുന്നത് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ചെയ്യുന്നത് കൊണ്ട് ഒരിക്കലും എന്തുണ്ടാവില്ല, നമുക്ക് അസ്വസ്ഥത ഉണ്ടാകില്ല. ഇതാണ് ഈ രണ്ടും തമ്മിലുള്ള വ്യത്യാസം. പുറത്തുനിന്ന് ഒരാൾ നോക്കിക്കണ്ടാല് രണ്ടു കൂട്ടരും ചെയ്യുന്നത് ഓരോ പ്രവർത്തികളാണ് നമുക്ക് തോന്നാം, പക്ഷെ രണ്ടിന്റെയും ഫലം രണ്ടായിരിക്കും കാണാൻ സാധിക്കുന്നത്. നമ്മളിപ്പോ മൂന്നാമതൊരാളൊക്കെ നോക്കുമ്പോ രണ്ടുപേരും ചെയ്യുന്നത് ഒരേ പ്രവർത്തികളായിരിക്കാം, പക്ഷെ രണ്ടിന്റെ ഫലം എങ്ങനെയാണ്, വ്യത്യാസമായിരിക്കും. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുഃ ന കർമ്മ ഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ്, തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ, കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ശരീരസ്ഥനായ ആത്മാവ്, ആ ശരീരത്തിലിരിക്കുന്ന ആത്മാവ്, ആ ശരീരത്തിന്റെ ഉടമസ്ഥനാണത്. ശരീരമാകുന്ന പുരം, ഒരു പുരയാണ് ആ ശരീരം, അതിന്റെ ഉടമസ്ഥനാണ് ആ ആത്മാവ്. കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മത്തിന്റെ ഫലങ്ങളും ഉണ്ടാക്കുന്നില്ല. ആരാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാം കാരണം. അപ്പൊ എല്ലാത്തിനും കാരണം ആരാണ്? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ്. ഈ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുന്നത്? എല്ലാ കർമ്മങ്ങളും നടക്കുന്നത്. പക്ഷെ ആത്മാവ് വിചാരിക്കുന്ന എന്താണ്? താനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നാണ് ആത്മാവിന്റെ ധാരണ. പക്ഷെ ഇതെല്ലാം നടക്കുന്നത് ആരിലൂടെയാണ്? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാം നിയന്ത്രിക്കുന്നത്. തത്പുത്തയാ തഥാത്മാന തന്നിഷ്ഠ തത്പരായണഃ ഗച്ഛന്ത്യ പുനരാവർത്തിം ജ്ഞാന നിർധൂത കൽമഷഃ. ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം പരംപൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അപ്പോ 4 കാര്യങ്ങള്: ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം. 4 കാര്യങ്ങളാണ് പറഞ്ഞത്. എന്തൊക്കെയാണ് പറഞ്ഞത്? ഒന്ന് നമ്മുടെ ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം. ഈ 4 കാര്യങ്ങള് ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുക, പരമ്പൊരുളായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തി കഴിഞ്ഞാല് നമുക്ക് പരിപൂർണമായ ജ്ഞാനം കൊണ്ട് നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള ആ പൂർണ്ണ ജ്ഞാനം നേടി സംശയങ്ങളെല്ലാം ഒഴിഞ്ഞ് മുക്തി മാർഗത്തിൽ മുന്നേറാൻ സാധിക്കും. അതിന് നമ്മൾ 4 കാര്യങ്ങൾ എന്ത് വേണം? ഭഗവാനിൽ ഉറപ്പിക്കണം. ഒന്ന് നമ്മുടെ ബുദ്ധി, നമ്മുടെ മനസ്സ്, പിന്നെ ഭഗവാനിൽ വിശ്വാസം, ഭഗവാൻ അല്ലാതെ വേറൊരാളും ആശ്രയമില്ല എന്നുള്ള അതും. അപ്പൊ 4 കാര്യങ്ങൾ എന്തൊക്കെ പറഞ്ഞത്? ഒന്ന് നമ്മുടെ ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം. അതാണ് തദ്ബുദ്ധയ തദാത്മാന തന്നിഷ്ഠ തത്പരായണ. ഈ 4 കാര്യങ്ങൾ നമ്മൾ എന്ത് വേണം? പരമ്പൊരുളായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ സംശയങ്ങളും നമ്മളെ മാറും. അപ്പൊ നമുക്ക് എവിടേക്ക് മുന്നേറാൻ സാധിക്കും? മുക്തി മാർഗത്തില് മുന്നേറാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എങ്ങനെയാണ് അത് ഉറപ്പിച്ചു നിർത്തേണ്ടത്? നമ്മൾ പഠിച്ചിട്ടുണ്ട് നേരത്തെ അല്ലെ, 2ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടതാണ്. ആ മുക്തി മാർഗത്തിൽ മുന്നേറാനായിട്ട് ഭഗവാനിൽ പരിപൂർണമായ ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം ഒഴിഞ്ഞ് മുക്തി മാർഗത്തിൽ മുന്നേറാൻ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുക. അതാണ് നമ്മൾ അവിടെ ഉദ്ദേശിക്കുന്നത്, മുക്തി മാർഗത്തിലേക്ക് മുന്നേറാന്ന് പറയുമ്പോൾ. അത് ഏത് രീതിയിലൊക്കെ നമുക്ക് സാധിക്കും? 3 ഭാവത്തിൽ നമുക്ക് ആ പരമസത്യത്തെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മുക്തി മാർഗത്തിൽ മുന്നേറാനായിട്ട് 3 ഭാവത്തിലൂടെ നമുക്ക് സാധിക്കും ആ പരമസത്യത്തെ ഉൾക്കൊള്ളാൻ. എങ്ങനെയാണ്? ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും. ബ്രഹ്മസാക്ഷാത്കാരത്തിലൂടെയും പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെയും ഭഗവത് സാക്ഷാത്കാരത്തിലൂടെ നമുക്കത് സാധിക്കും നമ്മൾ കണ്ടു. അപ്പൊ ബ്രഹ്മമായിട്ടാവുമ്പോ എന്താണ്? ആ പ്രകാശത്തിൽ, ആ ജ്യോതിസിലേക്കാണ് നമ്മൾ ലയിക്കുന്നത്. ആ പരമസത്യം നമുക്ക് പ്രകാശമായിട്ടാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. 2ാമത്തെ സാക്ഷാത്കാരം എന്ന് പറയുമ്പോൾ പരമാത്മാവായിട്ടാണ് സാധിക്കുന്നത്. 3ാമത്തേതാണ് ഇത്? ഭഗവത് സാക്ഷാത്കാരം, സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ സാക്ഷാത്കരിക്കുക. ഇങ്ങനെ 3 തരത്തിൽ നമുക്ക് എന്ത് സാധിക്കും? ആ മുക്തി മാർഗത്തിലേക്ക് മുന്നേറാം. പരമാത്മാ സാക്ഷാത്കാരം, ബ്രഹ്മ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. ഈ 3 തരത്തില് നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. അപ്പൊ അതില് ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരം ഭഗവത് സാക്ഷാത്കാരമാണെന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി അടുത്തതിൽ എന്താ പറഞ്ഞു തരുന്നത്? ഈ
ശ്ലോകത്തിൽ 18ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് വിദ്യാവിനയ സമ്പന്നേ ബ്രഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ സ്വപാകേച്ച പണ്ഡിത സമദർശിനഃ. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായിയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. ഇനി ഭഗവാൻ എന്താ ഇവിടെ പറഞ്ഞത്? അറിവും വിനയമുള്ള ബ്രാഹ്മണന്, പിന്നെ പശുവിന്, ആനയെ, നായയെ, നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലന്, ഇവരെയെല്ലാം സമദൃഷ്ടിയോടെ കാണാൻ ആർക്ക് സാധിക്കും? യഥാർത്ഥ ജ്ഞാനം നേടിയവർക്ക്, വിനയാന്വിതരായ പണ്ഡിതന്മാർക്ക് സാധിക്കും. അപ്പൊ യഥാർത്ഥ ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഏതാണ്? നമ്മളിപ്പോ ഈ ഭൗതിക ലോകത്തിൽ മെറ്റീരിയൽ വേൾഡിൽ പഠിക്കുന്ന ഡിഗ്രിയും PGയും PhD ഒന്നല്ല. ഏതാണ്? ഭഗവാനെ കുറിച്ചുള്ള അറിവ്, ഭഗവാനും ജീവാത്മാക്കളും ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധം, അതൊക്കെയാണ് യഥാർത്ഥ അറിവ് എന്ന് പറയുന്നത്. അങ്ങനെ യഥാർത്ഥ അറിവ് നേടിയവർക്ക്, അവരാണ് ആര്? പണ്ഡിതന്മാര്, വിനയാന്വിതരായ പണ്ഡിതന്മാരാണ് അവര്. അങ്ങനെയുള്ളവർക്ക് എല്ലാവരെയും ഒരുപോലെ കാണാനായിട്ട് സാധിക്കും, സമദൃഷ്ടിയോടെ കാണാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടാണ് അവർക്കത് സാധിക്കുന്നത്? എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. മാത്രമല്ല നമുക്കറിയാം, ആ അറിവുള്ളവർക്ക് എന്തറിയാൻ സാധിക്കും? ഇന്ന് ഇപ്പൊ ഞാൻ ഏത് രൂപത്തിലായിരിക്കുന്നത്? ഒരു ബ്രാഹ്മണന്റെ ശരീരമായിട്ടാണ് ഞാൻ ഇരിക്കുന്നതെങ്കിൽ നാളെ ചിലപ്പോൾ ഞാൻ ഒരു ആനയുടെ രൂപത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു പശുവിന്റെ രൂപത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു നായയുടെ രൂപത്തിലായിരിക്കാം ഞാൻ ഇരിക്കുന്നത്. അതായത് പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ശരീരം സ്വീകരിക്കേണ്ടി വരുന്നതെന്നും ഇത് ആർക്കും സ്ഥിരമായിട്ടുള്ളതല്ല, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് ഇത് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും ആർക്കറിയാൻ സാധിക്കും? ഈ അറിവ് നേടിയ വിനയാന്വിതരായ പണ്ഡിതന്മാർക്ക്, ജ്ഞാനം നേടിയ പണ്ഡിതന്മാർക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ അവര് ബ്രാഹ്മണനെ ആയാലും നായയെ ആയാലും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെ ആയാലും സമദൃഷ്ടിയോടെ കാണാനായിട്ട് യഥാർത്ഥ ജ്ഞാനമുള്ളവന് കഴിയും. അങ്ങനെയുള്ളവർക്ക്, കാരണം എല്ലാവരിലും ആരുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാനുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണ്? നമ്മുടെ ചെയ്ത കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ, പൂർവ്വജന്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് എല്ലാവർക്കും എന്ത് ലഭിക്കുന്നത്? ഈ ശരീരങ്ങൾ ലഭിക്കുന്നത്. അപ്പോ ഇന്ന് ലഭിച്ച ശരീരമല്ല നാളെ ലഭിക്കുന്നുണ്ടാകുക എന്ന് നമുക്കറിയാം. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണത്. അപ്പൊ ഇന്ന് ഞാൻ ചിലപ്പോ ആനയാണെങ്കിൽ നാളെ ഞാൻ മനുഷ്യനായിരിക്കാം. ഞാൻ ഇന്ന് മനുഷ്യനാണെങ്കിൽ നാളെ ഞാൻ ചിലപ്പോ ആനയോ നായയോ ആയിട്ടായിരിക്കും ജന്മം എടുക്കേണ്ടി വരുന്നത്. അതൊക്കെ എങ്ങനെയാണ്? ചെയ്ത കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ആർക്കറിയാം? ഈ പണ്ഡിതന്മാർക്ക് അറിയുന്നത് കൊണ്ട് എല്ലാവരെയും സമദൃഷ്ടിയോടെ കാണാനായിട്ട് ആർക്ക് സാധിക്കും? യഥാർത്ഥ ജ്ഞാനമുള്ളവരായിട്ടുള്ള വിനയാന്വിതരായിട്ടുള്ള പണ്ഡിതർക്ക് സാധിക്കും. സ്പീഡ് കൂടുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഇല്ല മനസ്സിലാകുന്നുണ്ട്. ഓക്കെ. നാപ്രഹൃഷ്യത് പ്രിയം പ്രാപ്യ നോതി ചേത പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിര സമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തതിൽ ദുഃഖാവിഷ്ടനാവുകയോ, ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികത്തിന് അതീതനാണ്. എന്താണ് പറയണത് ഇവിടെ? ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ, ആനന്ദം എന്ന് വെച്ചാൽ സന്തോഷം വരുമ്പോ സന്തോഷിക്കുകയോ, ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ, അപ്പൊ ദുഃഖം വരുമ്പോ കൂടുതൽ ദുഃഖിക്കുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായിട്ട്, സംഭ്രാന്തനല്ല ആകാതെ ദൈവശാസ്ത്രജ്ഞാനിയായിട്ട് ജീവിക്കുന്നവൻ ആരാണ്? ഭൗതികത്തിന് അതീതനായ വ്യക്തിയാണ്. ഈ ഭൗതികത്തിന് അതീതനായ വ്യക്തി, ഭൗതികത്തിന് അതീതനാവെന്ന് വെച്ചാൽ എന്താണ്? ആത്മീയത്തിലേക്ക് മാറുന്നത്. ഭൗതികത്തിന് അതീതനാവെന്ന് വെച്ചാൽ ഭൗതിക ലോകത്ത് നിന്ന് ആത്മീയത്തിലേക്ക് കടക്കാൻ സാധിക്കുന്ന വ്യക്തി, അതാണ് അതീതനാവുന്നത്. ആ വ്യക്തി എങ്ങനെയായിരിക്കും? സന്തോഷം വരുമ്പോ കൂടുതൽ സന്തോഷിക്കുന്നില്ല, ദുഃഖം വരുമ്പോ കൂടുതൽ ദുഃഖിക്കുന്നില്ല. സ്ഥിരബുദ്ധിയോടെ സംഭ്രാന്തനായിട്ട് അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായിട്ട് ജീവിക്കുന്നവനാണ് ആര്? ഈ ഭൗതികത്തിന് അതീതനായ വ്യക്തി. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടിക്കഴിഞ്ഞ ഒരു വ്യക്തിയുടെ പ്രത്യേകതകളാണ് ഇതൊക്കെ. കാരണം ആ വ്യക്തിക്ക് സന്തോഷം വന്നാൽ കൂടുതൽ സന്തോഷിക്കില്ല, ദുഃഖം വന്നാൽ കൂടുതൽ ദുഃഖിക്കില്ല. കാരണം അദ്ദേഹത്തിന് എന്തറിയാം? ഇത് സ്ഥിരമായിട്ടുള്ളതല്ല എന്നുള്ളത്, അല്ലെ? കാരണം ഇതൊക്കെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണെന്ന് ഭഗവാൻ പറഞ്ഞില്ലേ? 2ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു, സുഖം ദുഃഖം എന്താണ്? അത് മാറി വന്നുകൊണ്ടിരിക്കുന്നതാണ്. അത് ആർക്കറിയാൻ സാധിക്കും? ഈ സാക്ഷാത്കാരം നേടിയ ഒരു വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി, ഭൗതികത്തിന് അതീതനായ വ്യക്തി, ആ വ്യക്തി സന്തോഷം വന്നാൽ കൂടുതൽ സന്തോഷിക്കുന്നില്ല, ദുഃഖം വന്നാൽ കൂടുതൽ ദുഃഖിക്കുന്നുമില്ല.
യഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനേയ ഏവത്തെ ആദ്യന്തവന്ത കൗന്ദേയ നാതേ ശൂരമതേ ബുധഃ. ബുദ്ധിമാൻ ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. അപ്പൊ ബുദ്ധിമാന്മാർ ഒരിക്കലും എന്ത് ചെയ്യില്ല? ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളില്ല. ബുദ്ധിയുള്ളവർക്ക് എന്തറിയാം? ഇപ്പൊ തന്നെ നമ്മൾ പറഞ്ഞതില്ല, ഈ ഭൗതിക സുഖവും ദുഃഖവും സ്ഥിരമായിട്ടുള്ളതല്ല, അത് മാറി മറിഞ്ഞും കൊണ്ടിരിക്കുന്നുള്ളത് ആർക്കറിയാം? ബുദ്ധിമാന്മാർക്കറിയാം. അപ്പൊ അതുകൊണ്ട് അവരൊരിക്കലും ഈ ഭൗതികമായ ഇന്ദ്രിയങ്ങൾക്കുണ്ടാകുന്ന സുഖദുഃഖങ്ങളിൽ അവരൊരിക്കലും പങ്കുകൊള്ളാറില്ല. സുഖമായാലും ദുഃഖമായാലും അതിന് ആദിയും അവസാനം ഉള്ളത് കൊണ്ട് അതിലൊരിക്കലും ബുദ്ധിമാന്മാര് സന്തോഷം കൊള്ളുന്നില്ല, ദുഃഖിക്കുന്നില്ല എന്ന് പറയും. കാരണം അത് അവർക്ക് അറിയാനായിട്ട് സാധിക്കും. ഈ സുഖവും ദുഃഖവും മാറി മറിഞ്ഞും വന്നുകൊണ്ടിരിക്കുകയാണ്, അതിന് ആദ്യമുണ്ട് അവസാനമുണ്ട്. അത് അറിയുന്നത് കൊണ്ട് തന്നെ ബുദ്ധിമാന്മാരൊരിക്കലും അതില് പങ്കുകൊള്ളുന്നില്ല. ബുദ്ധിമാൻ എന്ന് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? ശരിയായ ജ്ഞാനം നേടിയവരെ, ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടിയവരെയാണ് ബുദ്ധിമാൻ എന്ന് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ഇവിടെ 5 പിക്ചർ നമുക്ക് തന്നിട്ടുണ്ട് ഇതില്. നമ്മുടെ ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇവിടെ തന്നിരിക്കുന്ന എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാകാവുന്ന ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ദുഃഖത്തിന്, നമ്മൾ ഇന്ദ്രിയ സുഖങ്ങളുടെ പിന്നാലെ പോകുമ്പോൾ നമുക്ക് അനുഭവിക്കുന്ന ദുഃഖത്തെ കുറിച്ച് അത് മനസ്സിലാക്കി തരാനായിട്ട് നമ്മളൊരു പിക്ചർ തന്നിരിക്കുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? നമ്മുടെ 5 ഇന്ദ്രിയങ്ങള് ഉള്ളൂ 5 അല്ലേ? ഏതൊക്കെയാണ്? കണ്ണ്, ചെവി, ത്വക്ക്, മൂക്ക്, നാക്ക് അല്ലെ? ഈ 5 നമ്മള്. അപ്പൊ ഈ 5 ഇന്ദ്രിയങ്ങള്, ഈ 5 ഇന്ദ്രിയങ്ങൾ കൊണ്ട് അതിന്റെ ആസ്വാദനത്തിന്റെ പിന്നാലെ പോകുമ്പോ നമുക്ക് എങ്ങനെയാണ് അപകടം സംഭവിക്കുന്നതെന്നാണ് നമുക്ക് ഈ പിക്ചറിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്നാമത്തെ പിക്ചർ അവിടെ കാണുന്നത് ഈയാമ്പാറ്റകളാണ്. അത് തീ കത്തുകയാണ് അവിടെ, അഗ്നിയിൽ വന്നിട്ട് ഈയാമ്പാറ്റകൾ. കണ്ണ് എന്ന് പറഞ്ഞ ഇന്ദ്രിയത്തിന്റെ ആസ്വാദനം കൊണ്ട്, നമ്മള് കണ്ണിന്റെ ആകർഷണം കൊണ്ട് ഈയാമ്പാറ്റകൾ എന്താണ്? തീ കാണുമ്പോൾ, അതായത് വെളിച്ചം കാണുമ്പോൾ ആ വെളിച്ചത്തിലേക്ക് അവര് പോകും. അപ്പൊ ഇവിടെ തീ കത്തിരിക്കുന്ന സമയത്ത് ഈയാമ്പാറ്റ എന്ന് വെച്ചാൽ മനസ്സിലായോ? മഴപ്പാറ്റ, ഈയാമ്പാറ്റ എന്ന് പറഞ്ഞാൽ അറിയാം, മനസ്സിലായല്ലോ അല്ലെ? അത് എന്ത് ചെയ്യും? തീയിന്റെ അടുത്തേക്ക് പോകുമ്പോ അത് ആ തീയിൽ വീണിട്ട് കത്തിച്ചാമ്പലായിട്ട് അത് നശിച്ചു പോകും, അത് ചത്തുപോകും. അത് എന്തുകൊണ്ടാണ്? അപ്പൊ അത് കണ്ണ് എന്ന ഇന്ദ്രിയത്തിന്റെ ആകർഷണം കൊണ്ടാണ് അതിന് എന്ത് സംഭവിക്കുന്നത്? അവിടെ അപകടം സംഭവിക്കുന്നത്. നമ്മുടെ കണ്ണ് എന്ന് പറഞ്ഞ ഇന്ദ്രിയത്തിന്റെ ആകർഷണം കൊണ്ടാണ് ആ ഈയാമ്പാറ്റകൾക്ക് അവിടെ അപകടം സംഭവിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയ ആകർഷണം കൊണ്ടാണ് അവിടെ അപകടം സംഭവിക്കുന്നത്. രണ്ടാമത്തത് മാനിനെ കാണുന്നുണ്ട് അല്ലെ? നമ്മള് മാനെന്ന് പറഞ്ഞാല് അതിന് ഓടക്കുഴലിന്റെ ഓടക്കുഴലിന്റെ നാദം ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഈ വേട്ടയാടി പിടിക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും? ഓടക്കുഴലിന്റെ നാദം ഉണ്ടാക്കുമ്പോ ഈ മാൻ ഇത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്നിട്ട് വളരെയധികം ശ്രദ്ധിച്ച് ചെവി കൂർമിച്ച് അത് ശ്രദ്ധിച്ച് നിൽക്കും. അപ്പൊ ആ സമയത്ത് ഇതിനെ പിടിക്കാൻ ആർക്ക് സാധിക്കും? വേട്ടക്കാർക്ക് പിടിക്കാൻ സാധിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവര് ഓടക്കുഴലിന്റെ നാദം വെച്ച് അവര് ആ വേട്ടക്കാര് മാനിനെ പിടിക്കും. അപ്പൊ അവിടെ എന്താണ്? ഈ ചെവി എന്ന ഇന്ദ്രിയം കൊണ്ട്, കാരണം ആ ആസ്വാദനത്തിന്റെ പിന്നാലെ നിൽക്കുമ്പോഴാണ് അതിനെ പിടിക്കാൻ സാധിക്കുന്നത്, ഈ വേട്ടക്കാർക്ക് സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ ചെവി എന്ന ഇന്ദ്രിയത്തിന്റെ ആകർഷണം കൊണ്ടാണ് ഇങ്ങനെ അപകടം സംഭവിക്കുന്നത്. ഇനി അടുത്തത് ആനയെ കുറിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ചാല്, ത്വക്ക് എന്ന ഇന്ദ്രിയം, നമ്മുടെ ത്വക്ക് എന്ന ഇന്ദ്രിയത്തിന്റെ ആ സ്പർശന സുഖത്തിന്റെ പിന്നാലെ പോകുമ്പോഴാണ് ആർക്ക് അപകടം സംഭവിക്കുന്നത്? ആനകൾക്ക് സംഭവിക്കുന്നത്. അതായത് പെണ്ണാനകൾക്ക് ട്രെയിനിങ് കൊടുത്ത് പെണ്ണാനകളുടെ ബാക്കിൽ കൂടെ അവരെ തൊട്ട് ഉരുമിയിട്ടായിരിക്കും ആര് പോകുണ്ടാവുക? ആനക്കൂട്ടങ്ങൾ പോകുന്ന കണ്ടിട്ടില്ലേ? ആനകൾ ഇങ്ങനെ പോകുണ്ടാവുക. അപ്പൊ അതിന്റെ മുന്നിൽ കുഴിച്ച് വെച്ചിട്ടുണ്ടാവും. പെണ്ണാനകൾക്ക് ട്രെയിനിങ് ഉള്ളത് കൊണ്ട് അവരെന്ത് ചെയ്യും? ആ കുഴി ക്രോസ് ചെയ്ത് കടക്കും. പക്ഷെ ഈ ആനാനകൾ എന്ത് ചെയ്യും? ആ കുഴിയിൽ വീഴും. അപ്പൊ അവരെ പിടിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അവിടെ എന്താണ്? ത്വക്ക് എന്ന ഇന്ദ്രിയത്തിന്റെ ആ സ്പർശന സുഖം കാരണം കൊണ്ടാണ്, അതിന്റെ പിന്നാലെ നിൽക്കുമ്പോഴാണ് ആർക്ക് അവിടെ സംഭവിക്കുന്നത്? ആനകൾക്ക് അപകടം സംഭവിക്കുന്നത്. ആ ഇന്ദ്രിയ സുഖത്തിന്റെ പിന്നാലെ പോകുമ്പോ. ഇവിടെ താഴെ താമരപ്പൂ വിരിയുമ്പോ താമരയുടെ ആ സ്മെല്ല് നല്ല സ്മെല്ലായിരിക്കും അല്ലെ? അപ്പൊ വണ്ടുകള് അത് നുകരാൻ വേണ്ടിയിട്ട് ആ മൂക്കിന്റെ ഇന്ദ്രിയത്തിന്റെ ആകർഷണമാണ് പറയുന്നത്. അപ്പൊ ആ ഗന്ധം നുകരാൻ വേണ്ടിയിട്ട് ഈ വണ്ടുകൾ എന്ത് ചെയ്യും? ഈ താമരയിൽ വന്നിരിക്കും. അപ്പൊ വണ്ട് താമരയിൽ വന്നിരിക്കുമ്പോ
അത് വൈകുന്നേരം ആകുമ്പോ എന്താ സംഭവിക്കുന്നത്? സൂര്യൻ അസ്തമിക്കുമ്പോൾ താമര ചുരുങ്ങും. അപ്പൊ ഈ വണ്ട് അതിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് അതിന് അപകടം സംഭവിക്കും. അപ്പൊ അവിടെ എന്താ സംഭവിക്കുന്നത്? ആ ഇന്ദ്രിയത്തിന്റെ ആകർഷണമാണ് ഇതിന് അപകടം വരുന്നത്. പിന്നെ നാക്ക്, ഒരു മീനിനെ പിടിക്കാൻ വേണ്ടി, ഒരു മത്സ്യത്തിനെ പിടിക്കാനായിട്ട് വേറൊരു ചെറിയ മത്സ്യത്തിന് എന്ത് ചെയ്യും? അതിന്റെ ആ കുടുക്കിലിട്ടിട്ട് മീൻ പിടിക്കാനായിട്ട് നോക്കും. അപ്പൊ അതിന്റെ ആസ്വാദനത്തിന് വേണ്ടി അതെന്ത് ചെയ്യും? വേറൊരു മത്സ്യം വന്നിട്ട് അതിനെ കഴിക്കുമ്പോ അതിനെ പിടിക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ എന്താണ്? നമ്മുടെ നാക്ക് എന്ന ഇന്ദ്രിയത്തിന്റെ ആകർഷണം കൊണ്ടാണ്, അതിനോടുള്ള ഒരു ആസക്തി കൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? അവിടെ അപകടം സംഭവിക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ആസ്വാദനത്തിന്, നമ്മൾ ഇന്ദ്രിയാസ്വാദനത്തിന് പോകുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? ഇങ്ങനെ അപകടങ്ങൾ നമുക്ക് സംഭവിക്കാം എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കി തരുന്നത്. ലഭന്തേ ബ്രഹ്മ നിർവാണം മൃഷയാ ക്ഷീണ കൽമഷഃ ചിന്നദ്വൈതയതാത്മാന സർവഭൂതാഹിതേ രതഃ. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവപാപങ്ങളിൽ നിന്നും മോചനം നേടിയവരും ആയിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. ഇനി ഇവിടെ എന്താ പറയണത്? സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവര്. ഒന്ന് ഫസ്റ്റ് പറയണത് സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവർ. നമുക്ക് സംശയങ്ങൾ വരുമ്പോഴാണ് എന്ത് വരുന്നത്? ഇതാണോ അതാണോ എന്ന് വരുന്നത്, അല്ലെ? അപ്പൊ ഈ സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരാവാന്ന് പറഞ്ഞ ദ്വന്ദ്ങ്ങൾ എന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങൾ, ഇതാണോ അതാണോ എന്നുള്ള രണ്ട് ഭാഗം. അപ്പൊ ഈ സംശയങ്ങൾ ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ എന്തില്ല? ദ്വന്ദ്ങ്ങളും ഇല്ല. നമുക്ക് പെർഫെക്റ്റ് ആൻസർ കിട്ടി അവിടെ. അപ്പൊ ഈ സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവര്, പിന്നെ മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കുക. മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കുക എന്ന് വെച്ചാല് മറ്റൊന്നിനെ കുറിച്ചും താല്പര്യമില്ലാതെ, വേറെ ഒന്നിനെ കുറിച്ചും ചിന്തിക്കാതെ, ഭൗതികമായിട്ടുള്ള യാതൊന്നിനും ശ്രദ്ധിക്കാതെ ആത്മാവിനെ കുറിച്ച്, ആത്മാവിന്റെ സാക്ഷാത്കാരത്തെ കുറിച്ച് മാത്രം ചിന്തിക്കുക. അതാണ് മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കുക. എപ്പോഴും സകല ജീവജാലങ്ങളോടും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവര്. എങ്ങനെയുള്ളവരാണ് സകല ജീവാത്മാക്കളോടും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക? അപ്പൊ നമുക്ക് മനസ്സിലായി, ഈ ആത്മീയ ജ്ഞാനം ലഭിച്ച നമുക്ക് മനസ്സിലായി, നമ്മൾ എന്താണ് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലായി. അപ്പൊ നമുക്ക് ലഭിച്ച ഈ ജ്ഞാനം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനായിട്ട്, അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവര്, അതാണ് മറ്റുള്ള ജീവജാലങ്ങളുടെ ക്ഷേമൈശ്വര്യ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താണ്? അല്ലാതെ കുറെ അവർക്ക് സമ്പത്ത് ഉണ്ടാക്കി കൊടുക്കുക, കുറെ സുഖ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതല്ല എന്ത്? ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങൾ. അപ്പൊ എല്ലാ ജനങ്ങളുടെ ക്ഷേമം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. എല്ലാവരിലേക്കും എന്തെത്തിക്കുക? ഭഗവാനെ കുറിച്ചുള്ള ആത്മജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ആ ജ്ഞാനം നേടാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുക. നമുക്ക് മനസ്സിലാക്കിയ, നമ്മൾ നേടിയ ആ ജ്ഞാനം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. അതാണ് ജനങ്ങളുടെ ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവര്. അങ്ങനെയുള്ളവർക്ക് എന്ത് സാധിക്കും? സർവ്വപാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവര്, അങ്ങനെയുള്ളവർക്ക് സർവ്വപാപങ്ങളിൽ നിന്നും മോചനം നേടാനും സാധിക്കും. അങ്ങനെയുള്ളവർക്ക് ബ്രഹ്മനിർവാണം പോകാൻ സാധിക്കും. ബ്രഹ്മനിർവാണം പോകാന്ന് വെച്ചാൽ എന്താണ്? അവിടെ ഭൗതികത്തിൽ നിന്ന് ആത്മീയത്തിലേക്ക് കടക്കുക. അങ്ങനെയുള്ളവർക്കാണ് ഈ ഭൗതിക ലോകത്ത് നിന്ന് ആത്മീയ ലോകത്തിലേക്ക് കടക്കുന്നത്. അതായത് നമ്മുടെ സ്വന്തം ഇഷ്ടത്തിനോ സ്വന്തം സുഖത്തിനോ താല്പര്യത്തിനോ മുൻതൂക്കം നൽകുന്നവർക്കെല്ലാം, അങ്ങനെയുള്ളവർക്കാണ് ജനങ്ങളുടെ ക്ഷേമശീല പ്രവർത്തനങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക്, അതായത് മറ്റുള്ളവരെ കൂടി ആ സാക്ഷാത്കാര പാതയിലേക്ക് എത്തിക്കുന്നവർക്ക്, പിന്നെന്താണ് ജീവാത്മാവിന്റെ ആത്മാവിനെ കുറിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുന്നവർക്ക്, അങ്ങനെയുള്ളവർക്കാണ് എന്ത് സാധിക്കുന്നത്? ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലായത് മറ്റുള്ളവരിലേക്കും കൂടി പകർന്നു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ആ ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എന്ന് പറയാം. കാമക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പോൾ എന്താ പറഞ്ഞത്? കാമക്രോധങ്ങളെല്ലാം ഒഴിഞ്ഞ്. അപ്പൊ നമ്മൾ എന്തൊഴിഞ്ഞിരിക്കണം? കാമം ക്രോധമൊക്കെ ഒഴിഞ്ഞിരിക്കണം. നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, രാഗം ഭയം ക്രോധ, രാഗഭയ ക്രോധ,
ഇതിൽ നിന്ന് നമുക്ക് മാറ്റം വരണം എന്ന് പറഞ്ഞു. അപ്പൊ ഈ കാമക്രോധങ്ങളെല്ലാം ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ ഈ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് എന്ത് സാധിക്കും? അചിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പൊ അവർക്ക് പെട്ടെന്ന് തന്നെ എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്ത് മാറണം? നമ്മളെ ഈ കാമക്രോധങ്ങളൊക്കെ മാറണം. പിന്നെ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിനുള്ള അവസരങ്ങൾ തന്നെത്താനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ നമുക്ക് പ്രയാസം കൂടാതെ തന്നെ ഭഗവാന്റെ ആ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അത് എങ്ങനെയാണ് നമുക്ക് സാധിക്കുന്നതെന്നുള്ളൊരു ഉദാഹരണം പറഞ്ഞ എങ്ങനെയാണ്? നോട്ടം കൊണ്ട് മാത്രമാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമ ധ്യാനം കൊണ്ടും, ആമ കരയിലാണ് മുട്ടയിടുന്നത്, വെള്ളത്തിൽ കിടന്ന് ആ മുട്ടകളിൽ മനസ്സൂന്നുകയും ചെയ്യുന്നു. അതുപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവത്ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. ഇവിടെ മത്സ്യം എങ്ങനെയാണ്? നോട്ടം കൊണ്ടാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത് നോട്ടത്തിലൂടെയാണ്. ആമയാണെങ്കിലോ ധ്യാനത്തിലൂടെ. ആമ ധ്യാനം കൊണ്ടാണ് കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമ എങ്ങനെയാണ്? കരയിൽ മുട്ടയിടും, അങ്ങനെ വെള്ളത്തിൽ കിടന്നിട്ട് ആ മുട്ടകളിൽ മനസ്സൂന്നും. അങ്ങനെ മനസ്സൂന്നിക്കൊണ്ടാണ് കുഞ്ഞുങ്ങളെ പോറ്റുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ മത്സ്യം നോട്ടം കൊണ്ടും ആമ ധ്യാനം കൊണ്ടും. അതേപോലെ തന്നെ കൃഷ്ണാവബോധമുള്ള ഭക്തൻ എവിടെയാണ് താമസിക്കുന്നത്? ഭൗതിക ലോകത്തില്. അങ്ങനെ ഭഗവാൻ എവിടെയാണ്? ഭഗവാന്റെ ധാമത്തില്. ഇത്രയും വിദൂരത്തിൽ ഇരിക്കുന്ന ഭഗവാനെ നിരന്തരം ധ്യാനിച്ചുകൊണ്ട് കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് എന്ത് സാധിക്കും? സ്വയം ഭഗവാന്റെ ധാമത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ നമ്മൾ ഇരിക്കുന്നുണ്ടെങ്കിലും നമ്മൾ ധ്യാനത്തിലൂടെ നിരന്തരം സ്മരണത്തിലൂടെ നമ്മൾ എവിടെയായിരിക്കും? എപ്പോഴും ഭഗവാന്റെ ധാമത്തിലായിരിക്കും. എപ്രകാരമാണോ നോട്ടത്തിലൂടെ മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്, ആമ ധ്യാനത്തിലൂടെ ചെയ്യുന്നത്, അത് തന്നെ ഈ ഭൗതിക ലോകത്തിൽ ഇരുന്നു കൊണ്ട് ഗോലോക വൃന്ദാവനത്തിൽ ഇരിക്കുന്ന ഭഗവാനെ നിരന്തരം ധ്യാനിച്ചും സ്മരിച്ചുകൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാൻ ആർക്ക് സാധിക്കും? കൃഷ്ണാവബോധത്തിലുള്ള ഒരു ഭക്തന് സാധിക്കും. അപ്പൊ ഭഗവാൻ വിദൂരത്തിലാണെങ്കിലും ആ ഭക്തനെ സംബന്ധിച്ച് എപ്പോഴും എങ്ങനെയാണ്? ഭഗവാൻ സമീപസ്ഥനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടില്ല. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിക്ക് ഒരിക്കലും അനുഭവപ്പെടുന്നില്ല? ഈ ഭൗതിക ലോകത്തുണ്ടാകുന്ന യാതൊരുവിധ ക്ലേശങ്ങളും ആരെ ബാധിക്കില്ല? ആ ഭക്തനെ ബാധിക്കില്ല. കാരണം ഭഗവാനിൽ സദാ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ ഒന്നും ആരെ ബാധിക്കില്ല? ആ ഭക്തനെ ബാധിക്കില്ല. അതായത് ആ ഭക്തൻ എപ്പോഴും ഇരിക്കുന്നത് ഭൗതിക ലോകത്തിലാണെങ്കിലും നിരന്തരം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് എവിടെയാണ്? ധ്യാനം. ഭഗവാനെയാണ് ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. ആ വ്യക്തിയെ പ്രാപഞ്ചിക ക്ലേശങ്ങളൊന്നും ബാധിക്കില്ല. പ്രാപഞ്ചിക ക്ലേശങ്ങൾ എന്ന് വെച്ചാല് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഉണ്ടാകുന്ന ക്ലേശങ്ങൾ. അതായത് നമുക്ക് എന്താ പറയാ, വെള്ളപ്പൊക്കം ഉണ്ടാവുക, അല്ലെങ്കിൽ നമുക്ക് പിന്നെന്താണ് നമ്മളെ പ്രകൃതി കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന കുറെ ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ നമ്മുടെ ശത്രുക്കളെ കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, നമുക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ നമുക്ക് എന്തിൽ പറയാം? പ്രാപഞ്ചിക ക്ലേശങ്ങൾ. അത് ഈ പ്രപഞ്ചത്തില്, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ ക്ലേശങ്ങളും അതൊന്നും ആരെ ബാധിക്കില്ല? ഈ ഭക്തനെ ബാധിക്കില്ല. കാരണം സദാ പരമപുരുഷനിലാണ് മുഴുകിയിരിക്കുന്നത്. ആ അവസ്ഥയാണ് എന്ത് പറയണത്? ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു അവസ്ഥയെ നമുക്ക് എന്ത് പറയാം? ബ്രഹ്മനിർവാണം എന്ന് പറയാനായിട്ട് ബ്രഹ്മനിർവാണം പോകാന്ന് വെച്ചാല് നമുക്ക് എന്ത് പറയാം? ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലേക്ക് കടക്കുന്നതാണ് എന്ത്? ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലായി. തപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. ഇവിടെ എന്താ മനസ്സിലാക്കുന്നത്? യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും, എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ് ആര്? ഭഗവാൻ. എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ് ആരാണ്? ഭോക്താവ് ഭഗവാനാണ്. ദേവന്മാരുടെ അധിപനാണ് ഭഗവാൻ. എല്ലാ ദേവന്മാരുടെയും അധിപനാണ് ഭഗവാൻ. സർവ്വലോകങ്ങളുടെയും അധിപനാണ് ഭഗവാൻ. എല്ലാ ജീവികളുടെയും സുഹൃത്താണ് ഭഗവാൻ. അഭ്യുതകാംക്ഷിയുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തിക്ക് എന്ത് സാധിക്കും? ഈ ഭൗതികമായ എല്ലാ ക്ലേശങ്ങളും ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ ഭഗവാനെ ശരിയായ അർത്ഥത്തിൽ ഭഗവാനെ മനസ്സിലാക്കുക, തത്വത്തിൽ ഭഗവാനെ മനസ്സിലാക്കുന്നവർക്ക് എന്തൊക്കെ
സാധിക്കും? ഈ ഭൗതിക ക്ലേശങ്ങളെല്ലാം മാറി ശാന്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എങ്ങനെയാ ഭഗവാനെ മനസ്സിലാക്കേണ്ടത്? എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവാണ് ഭഗവാൻ. എല്ലാ യജ്ഞങ്ങളും ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ്. തപസ്സുകളും എല്ലാം ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ്. എല്ലാ ദേവന്മാരുടെയും അധിപൻ, എല്ലാവരുടെയും അധിപൻ ആരാണ്? ഭഗവാനാണ്. സർവ്വലോകങ്ങളുടെയും അധിപനും ആര് തന്നെയാണ്? ഭഗവാനാണ്. എല്ലാ ജീവികളുടെയും സുഹൃത്ത് ഭഗവാൻ തന്നെയാണ്. എല്ലാവരുടെയും അഭ്യുതകാംക്ഷിയും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഇത് മനസ്സിലാക്കുന്ന വ്യക്തിയാണ് ആര്? കൃഷ്ണാവബോധമുള്ള വ്യക്തി. ആ വ്യക്തിക്ക് ഭൗതിക ക്ലേശങ്ങളെല്ലാം ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കും. അപ്പോൾ സുഹൃതം സർവഭൂതാനാം, എല്ലാ വ്യക്തികളുടെയും സുഹൃത്താണ് ഭഗവാൻ, അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ എന്നാണ് പറയുന്നത്. എല്ലാവരുടെ സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഭഗവാൻ. ഇത് മനസ്സിലാക്കുന്നവർക്ക് എന്താണ്? ഭൗതികമായ ക്ലേശങ്ങളെല്ലാം ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കും. ഇത് ഭഗവത്ഗീതയുടെ ശാന്തി ശ്ലോകം എന്നാണ് അറിയപ്പെടുന്നത്. 29ാമത്തെ ശ്ലോകം ശാന്തി ശ്ലോകം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ കൃഷ്ണ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാനാണ് പരമാധികാരി. ഭഗവാൻ പരമ അധികാരിയാണ്, പരമഭോക്താവാണ് ഭഗവാൻ. നമ്മുടെ സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഭഗവാൻ. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? പരമാധികാരിയാണ്, പരമാസ്വാദകനാണ് ഭഗവാൻ, പരമാധികാരിയാണ് ഭഗവാൻ, പരമസുഹൃത്താണ് ഭഗവാൻ. ഇത് നമ്മൾ മറന്നു പോകുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാകുന്നത്? നമ്മുടെ ജീവിതത്തില് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. പരമാധികാരിയും പരമസുഹൃത്തും പരമാസ്വാദകനാണ് ഭഗവാൻ. ഇത് നമ്മൾ മറന്നു പോയിട്ട് നമ്മൾ എന്ത് വിചാരിക്കും? നമ്മളാണ് ഇതെല്ലാം എന്ന് വിചാരിക്കും. അപ്പോഴാണ് നമുക്ക് എന്ത് അനുഭവിക്കേണ്ടി വരുന്നത്? ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. അത് അത്രേ ഉള്ളൂ നമ്മളെ അധ്യായം 5ാമത്തെ അധ്യായത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃത്തിക്ക് ജയ്. ശ്രീല പ്രഭുപാദ് की जय, गुरुदेव की जय, निताय गौर प्रेमानंदे हरि की बोल. हरे कृष्ण ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. हरे कृष्ण. അപ്പൊ എല്ലാവർക്കും നന്ദി. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു പോകട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയിട്ട് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ വീണ്ടും ക്ലിയർ ആക്കി. മുക്തിക്ക് ഏറ്റവും നല്ല മാർഗം ഏതാണെന്നാണ് ഭഗവാൻ പറയുന്നത്? മുക്തിക്ക് ഏറ്റവും നല്ല മാർഗം ഏതാണ്? കർമ്മയോഗം. കർമ്മം. ഭക്തിയോഗം. ഭക്തിയുഗമായ സേവനം. ഭക്തിയുള്ള ഭക്തി മുക്തിക്ക് നമ്മൾ എന്താ പഠിച്ചത്? അതിൽ പറഞ്ഞ വേണം കർമ്മയോഗം. ഭക്തിയുതമായ സേവന കർമ്മമാണ്. ബാക്കിയുള്ളവരും കേട്ടില്ലേ? കൊറേ നമ്മൾ പറഞ്ഞു. ഇതിൽ ഏതാണ് കറക്റ്റ്? സേവനം ചെയ്യണം, കർമ്മം ചെയ്യണം. ഭക്തിയുടെ സേവന കർമ്മമാണ് ഏറ്റവും നല്ല കർമ്മം എന്നാണ് 2ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ഏറ്റവും നല്ലത് ഭക്തിയുടെ സേവനം ചെയ്യുക, അതാണ് പറയുന്നത്. ഭക്തിയുടെ സേവനം ചെയ്യാന്നുള്ളതാണ്. ഒരു സന്യാസി എങ്ങനെയുള്ള ആളായിരിക്കണം എന്ന് ഭഗവാൻ പറഞ്ഞത്? കർമ്മത്തിന്റെ ഫലം കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് സന്യാസി. കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നില്ല, വെറുക്കുന്നില്ല. ഭക്തിയുടെ സേവനം ചെയ്യുന്നവരുടെ സ്ഥിതിയെ 10ാമത്തെ ശ്ലോകത്തിൽ എന്തിനോടാ പറഞ്ഞിരിക്കുന്നത്? താമരയിലുള്ള വെള്ളത്തിലൂടെ. പാപം ബാധിക്കില്ല. താമരയിലെ വെള്ളത്തിലിട്ടാലും നനയാത്ത പോലെ കർമ്മത്തിന്റെ അതെ. 12ാമത്തെ ശ്ലോകത്തില് കൃഷ്ണാവബോധത്തിലുള്ളവനും ശാരീരിക ബോധത്തിലുള്ളവനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കൃഷ്ണാവബോധത്തിലുള്ളവർ കർമ്മഫലം ഭഗവാനിന് സമർപ്പിച്ച് ശാന്തിയെ പ്രാപിക്കണം. ശാരീരിക ബോധത്തിലുള്ളവര് കർമ്മത്തിന്റെ ഫലം ലഭിക്കണം എന്ന് കരുതി കർമ്മം ചെയ്യണം. എന്നും ബന്ധനത്തിൽ പെടുന്നു. ഫലത്തിന് വേണ്ടിയുമാണ്. അതാണ് എല്ലാവരോടും പറഞ്ഞ ആർക്കും മനസ്സിലാവണില്ല. എല്ലാവർക്കും അറിയണോണ്ടല്ലോ മാതാജി പറയുന്നത്. അവരൊക്കെ
അല്ലേ? അപ്പൊ പാടെ ക്ലിയർ ആവണില്ല, പലരും പലമാതിരി പറയല്ലേ. മാതാജി പറയുന്നത് ഒരാൾ പറയാ. ഒരു മിനിറ്റ്, എന്റെ പറച്ചിൽ കഴിഞ്ഞു മാതാജി. ഹരേ കൃഷ്ണ, ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ആ ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കസ് ചെയ്യല്ലേ നമ്മൾ. അപ്പൊ എല്ലാവരും അറിയുന്നതുകൊണ്ടല്ലേ എല്ലാവരും ആൻസർ പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ അതിന്റെ ആൻസർ എന്താ പറഞ്ഞ നമ്മള്? കൃഷ്ണാവതാരത്തിലുള്ള വ്യക്തി എല്ലാ പ്രവർത്തികളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നു. പക്ഷെ ശാരീരിക പൗരത്തിലുള്ള വ്യക്തി എല്ലാം സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട് ചെയ്യുന്നു. 17ാമത്തെ ശ്ലോകത്തില് മുക്തിമാർഗത്തിൽ മുന്നേറാൻ എങ്ങനെ സാധിക്കുന്ന ഭഗവാൻ പറഞ്ഞത്? മനസ്സും ബുദ്ധിയും വിശ്വാസവും എല്ലാം ഭഗവാനില് ഉറപ്പിച്ചു നിർത്തിയാൽ പരിപൂർണ ജ്ഞാനത്തിൽ മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. 4 കാര്യങ്ങളാണ്: ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം. 4 കാര്യങ്ങൾ പറഞ്ഞില്ല. മനസ്സ്, ബുദ്ധി, വിശ്വാസം, ആശ്രയം. പരിപൂർണ ജ്ഞാനത്തിന്റെ സംശയങ്ങൾ ഒഴിഞ്ഞ് മുന്നേറാൻ പറ്റും, സാധിക്കും. 18ാമത്തെ ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാ പറഞ്ഞത്? അറിവും വിനയവും ഉള്ള ബ്രാഹ്മണൻ പശുവിനെയും ആനയെയും മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനെയും എല്ലാവരെയും ഒരുപോലെ സമമായി കാണുന്നു. യഥാർത്ഥ ജ്ഞാനമുള്ള ഒരാൾ വിനയാന്വിതരായ പണ്ഡിതന്മാർക്ക് അറിയാം. പണ്ഡിതന്മാർ എന്ത് ചെയ്യും? എല്ലാവരെയും ഒരുപോലെ കാണാൻ സാധിക്കും. എല്ലാവരുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവ് ഒന്നാണ്. ഈ ശരീരം എന്ന് പറയുന്നത് നമ്മുടെ കർമ്മഫലം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? സുഖത്തെയും ഒരുപോലെ സ്വീകരിക്കും. സന്തോഷത്തെയോ ബുദ്ധിയോട് കൂടിയതായിരിക്കും. അസംഭ്രാന്തനായിരിക്കും. സെന്റൻസ് ഓർമ്മയുണ്ടല്ലോ അത്. അതേപോലെ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തി ലക്ഷണങ്ങളാണത്. പിന്നെ 5 ഇന്ദ്രിയങ്ങൾ കൊണ്ടുള്ള ആസ്വാദനത്തിന്റെ ദുഃഖം. കണ്ണ് എങ്ങനെയാണ്? ആർക്കാണ് അപകടം സംഭവിക്കുന്നത്? ചെവി മാനുകൾക്ക്, ത്വക്ക് ആന, പിന്നെ മൂക്ക്, മത്സ്യത്തിന്, വലിയ മീൻ. എന്താണ്? സംശയങ്ങളെല്ലാം തീർന്ന ദ്വന്ദ്ങ്ങളിൽ നിന്ന് അതീതരാവുക. ബ്രഹ്മനിർവാണം. 9ാമത്തെ ക്വസ്റ്റ്യൻ. ബ്രഹ്മനിർവാണം. സംശയം കൊണ്ടുള്ള ദ്വന്ദ്ങ്ങളിൽ നിന്ന് അതീതരാവുക. മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കുക. സകല ജീവജാലങ്ങളുടെയും ക്ഷേമത്തിനായി പ്രവർത്തിക്കുക. സർവപാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവര് ഭൗതിക ബന്ധങ്ങളിൽ നിന്നും മോചനം ലഭിച്ച് ആത്മാവിന്റെ സ്വഭാവസ്ഥയായ ആ പരമശാന്തിയെ പ്രാപിക്കുക. ഒന്നുകിൽ ഭൗതികാതീതനായ വ്യക്തി, മോചനം, ആത്മീയ സന്തോഷം, ഭഗവാനോടുള്ള ഏകത. അതല്ലെങ്കിൽ നമുക്ക് എഴുതാം എന്താണ്? ഭൗതികതയിൽ നിന്ന് ആത്മീയത്തിലേക്ക് കടന്ന വ്യക്തി. അതാണ് ബ്രഹ്മനിർവാണം എന്ന് പറഞ്ഞാൽ. ഒന്നുകിൽ ഭൗതികത്തിന് അതീതത്തിൽ കടക്കുക, അല്ലെങ്കിൽ എന്താണ് ഭൗതികത്തിൽ നിന്ന് ആത്മീയത്തിലേക്ക് കടക്കുക. അതാണ് ഭൗതികാതീതനായത്. അതാണ് ബ്രഹ്മനിർവാണം എന്ന് പറഞ്ഞ കേട്ടോ. ഭഗവത്ഗീതയിലെ